എനിക്കറിയാം, ഞാൻ കൊണ്ടുവിടാം. ഇതാളല്ലോ പോസ്റ്റ് ഓഫീസിലെ കമല നായര. പാവം, എവിടുന്നോ വഴി അറിയാതെ വന്നൊരു പെൺകുട്ടി അതിനായിട്ട് വട്ടം കിടക്കുന്നത് കണ്ടു. അത് കമല മേനോൻ, ഇത് നമ്മുടെ ഡോക്ടർ വേണുഗോപാലിന്റെ ഭാര്യയാ. ഞാൻ കൊണ്ടുവിടാം മോളെ. പേടിക്കണ്ട, എല്ലാരും വലിയ പരോപകാരികളാ. അതുകൊണ്ടാ അഡ്രസ് കൊണ്ട. നേരെ താഴോട്ട് നടന്നോളൂ, അവിടെ നെസ്റ്റർ സ്കൂൾ കാണും. അതിനടുത്ത കമല നായരുടെ വീട്. ആ, നല്ലൊരു കേസായിരുന്നു. അവൻ വന്ന് ചിറ്റിച്ചളഞ്ഞു. തമാശ കളയണം മിസ് മേനോൻ. എം എൽ എ മേനോൻ വിചാരിച്ചാ നടക്കാത്ത വല്ല കാര്യം ഈ നാട്ടിലുണ്ടോ? വകുപ്പ് മന്ത്രി രാജിവെച്ചത് അറിയാലോ. ഈ വകുപ്പ് ഇപ്പൊ മുഖ്യന്റെ കയ്യിലാ. എന്നാലും നാരായണ മേനോന്റെ പ്രതിച്ഛായക്ക് യാതൊരു മംഗലും പറ്റിയിട്ടില്ല. സ്വന്തം മരുമോന്റെ കല്യാണ, അതും ഇതും പറഞ്ഞ സമയത്ത് എത്താതിരുന്ന പെങ്ങളുടെ സ്വഭാവം അറിയാലോ. അയ്യോ, എത്ര പ്രാവശ്യം പറഞ്ഞു ഞാൻ എത്തിക്കോളാമെന്ന്. താലികെട്ട് കഴിയുന്നതിന് മുമ്പെങ്കിലും അങ്ങ് എത്തിയേ കൊള്ളാം. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ഈ തിരക്കുകാരന് ബന്ധുക്കളായിട്ടൊക്കെ പിണക്ക. പത്തരയ്ക്ക മുഹൂർത്തം മറക്കണ്ട. സാധനങ്ങളൊക്കെ കയറ്റിയില്ലേ? ഓ, ഗോവിന്ദാട്ടന്റെ മോളല്ലേ? അതെ. ഇവിടെ അങ്ങനെ എത്തി? ചേച്ചിയെ കാണാൻ വന്നതാ. ഇനിയുള്ള കാര്യങ്ങളൊക്കെ മേനോൻ സാറിന്റെ കയ്യിലാ. ഇനി ബാറിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാനേ ഞങ്ങൾ വരൂ. എന്നാ ഇറങ്ങട്ടെ. ഗോവിന്ദാട്ടനും അച്ഛനും എങ്ങനെ കഴിഞ്ഞവരായിരുന്നു. രാഷ്ട്രീയക്കാരനായിട്ട് എന്താ ജീവിക്കാൻ മറന്നുപോയ മനുഷ്യൻ. ഞാൻ വീട് വിട്ടിറങ്ങിയപ്പോ ആദ്യം മനസ്സിൽ വന്ന ചേച്ചിയാണ്.
അതേതായാലും നന്നായി കുട്ടി. ഞാനൊരു കല്യാണത്തിന് പോകയാ, നാളെ തന്നെ തിരിച്ചെത്തും. ചേച്ചി, എവിടെയെങ്കിലും എനിക്കൊരു ജോലി ശരിയാക്കി തരണം. അടുക്കളപ്പണി ആയാലും മതി, ഞാൻ സന്തോഷത്തോടെ ചെയ്തോളാം. അതൊക്കെ ചേട്ടനോട് പറഞ്ഞ് ഞാൻ ശരിപ്പെടുത്തിക്കോളാം. നിനക്കൊരു പ്രശ്നവും വരില്ല. അല്ല, നീ ഇതുവരെ പോയില്ലേ? ഏതായി കുട്ടി? ഞാൻ പറയാറില്ലേ നമ്മുടെ പല്ലിശ്ശേരിയിലെ ഗോവിന്ദേട്ടനെ പറ്റി, അദ്ദേഹത്തിന്റെ മോളാ രാധ. ഗോവിന്ദേട്ടൻ നിന്റെ അച്ഛന്റെ കൂട്ടുകാരനായിരുന്നല്ലോ. ഈ കുട്ടി കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവും. ജാനകി, എന്തോ? ഈ കുട്ടിക്ക് ഒരു മുറി തുറന്നു കൊടുക്കൂ. വരൂ, മോള് പോയി വിശ്രമിച്ചോളൂ. എല്ലാ കാര്യവും ഞാൻ ചേട്ടനോട് പറഞ്ഞോളാം. അതെ, ഒന്നറ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. എന്നോ? അതെ അതെ, ഒന്ന് വന്നെ. വാസനയുണ്ട്, ധൈര്യമുണ്ട്, പക്ഷെ സ്പീഡ് പോരാ. അതെ, ഞാനാ വണ്ടി ഡ്രൈവർ. ആ ഇരിക്കുന്ന എന്റെ യാത്രക്കാരനാ. അയാളുടെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് മോഷണം പോയാലേ എനിക്ക് അതിന്റെ ഉത്തരവാദിത്വം. അതെ അതെ, ഈ യാത്രക്കാരോട് അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഉണ്ടാകുന്ന ഒരു നല്ല ഗുണമാണ്. പക്ഷെ കട്ടാൽ കണ്ടുപിടിക്കുന്നത് അത്ര ഗുണമുള്ള കാര്യമല്ല. മാന്യമാറ്റി തൊഴിൽ കൊണ്ടു നടക്കുന്നവർക്ക് നാണക്കേടുണ്ടാക്കരുത്. അതിന് എന്താ ഇപ്പൊ ഇത്ര വലിയ അത്യാവശ്യം? അത്യാവശ്യം എന്ന് പറഞ്ഞാ എനിക്കങ്ങനെ കാശിനോട് വലിയ ആർത്തി ഒന്നുമില്ല. വണ്ടിക്ക് ഇച്ചിരി പെട്രോൾ അടിക്കണം, ഹോട്ടലിൽ ഒരു ദിവസം വാടക കൊടുക്കണം, പിന്നെ ഉച്ചക്ക് എന്തെങ്കിലും കഴിക്കണം. എല്ലാം കൂടെ എന്ത് വേണ്ടിവരും? ഒരു 200 ബക്സ് എന്ന് പറഞ്ഞാ എത്രയാ? 200 രൂപ. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരുത്തനാണെന്ന് തന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി. ഞാൻ ആ ഓട്ടോമൊബൈൽസിന്റെ മുമ്പിലുള്ള ടാക്സി സ്റ്റാൻഡിൽ കാണും, കിട്ടുമ്പോ തന്നാ മതി. ഇതിനിപ്പോ എങ്ങനെയാ നന്ദി പറയണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. നന്ദിയൊക്കെ പിന്നെ പറയാം, ആദ്യം കാര്യം നടക്കട്ടെ. മഞ്ചൽ, എന്താ പേര് പറഞ്ഞത്? രാജൻ. തിരക്കിൽ കമലം മുഴുവൻ വിവരങ്ങളും പറഞ്ഞില്ല. ആ പേരെന്താന്നാ പറഞ്ഞത്? രാധ. ഇക്കാലത്ത് ഒരു ജോലി കിട്ടുക എന്ന് വെച്ചാൽ നിസ്സാര കാര്യമാണോ? ജോലി ഇല്ലാത്തവരെ കൊണ്ട് ഇവിടെ ഇരിക്കപ്പുറതിയില്ല. കുട്ടിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ വിചാരിച്ചാൽ ജോലി ഒരു പ്രശ്നമല്ല. വരൂ വരൂ. ആ
ഹലോ, പോലീസ് സ്റ്റേഷൻ. എന്ത്, തലയ്ക്കടിയേറ്റുന്നോ? എങ്കിലത് റിപ്പർ തന്നെ. ആളവിടെ തന്നെ പിടിച്ചു വെച്ചോളണം. എന്ത്, ആള് രക്ഷപ്പെട്ടെന്നോ? മോളെ, ഇവിടെ പ്രതിയെ പിടിച്ച് കയ്യിലേൽപ്പിച്ചാൽ തന്നെ കേസ് തെളിയിക്കാൻ ബുദ്ധിമുട്ടാ. പിന്നെ രക്ഷപ്പെട്ട കേസ്. ഹേ, എം എൽ എയുടെ വീട്ടിൽ നിന്നോ? ഞങ്ങൾ ഇതാ വരുന്നു, ഇതാ വരുന്നു. ആ, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും കല്ലേറും തല്ലും ഒക്കെ കൊള്ളണതല്ലേ. എപ്പോഴെങ്കിലും നിങ്ങൾക്കിങ്ങനെ കിട്ടിയാലേ നിങ്ങളൊക്കെ പഠിക്കുള്ള എന്റെ മാഷെ. നിങ്ങളെ വിളിച്ച് ഉപദ്രവിക്കേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. പക്ഷേ ബോധം തെളിഞ്ഞപ്പോഴേക്ക് ഇവരെല്ലാ സ്ഥലത്തും വിളിച്ച് അറിയിച്ചു കഴിഞ്ഞിരുന്നു. എന്താ നടന്നതെന്ന് പറയൂ, മോഷണ ശ്രമമായിരുന്നോ? ഏയ്, ഇവിടെ എന്ത് മോഷ്ടിക്കാനിരിക്കുന്നു? ഇതെന്തോ രാഷ്ട്രീയ പഴവോക്കലാണ്. ഓഹോ, എന്തോ ശബ്ദം കെട്ടി ഈ കുട്ടി ഓടി വന്നതും നിലവിളിച്ചതും അടിയേറ്റതും ഒന്നിച്ചായിരുന്നു. ഏതാ ഈ കുട്ടി? എന്റെ ഒരു റിലേറ്റീവ് ആണ്. ആളെ നീ കണ്ടിരുന്നോ? ചോദിച്ചത് കേട്ടില്ല, ആളെ നീ കണ്ടിരുന്നോ? കണ്ടിരുന്നു. ഇനി കണ്ടാ തിരിച്ചറിയോ? വിളക്കു വെച്ച നേരെ മനുഷ്യരെ കൊണ്ട്. സാറേ, ദാ പുഷ്കരൻ. സ്വന്തമായിട്ടൊന്ന് വിളിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞാൽ എവിടത്തെ ദയമായി? സത്യമായിട്ട് ഞാൻ ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ. അയ്യോ, എന്റെ പൊന്ന് സാറേ, ദേ ഞാൻ ഇന്ന് ഇറങ്ങിയേ ഉള്ളൂ. പരിപാടി തുടങ്ങിയല്ലേ? അയ്യോ, എനിക്ക് വയറ്റിൽ വേദന എടുത്തപ്പോ ഞാൻ ദൈവം ഇരുന്നതാ. നിനക്ക് എന്നാണ് ഇപ്പൊ വയറ്റിൽ വേദന? ഇപ്പൊ വയറ്റിൽ വേദന വരണ്ടെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഞാൻ ദൈവോ? ദേ വിഷമിപ്പിക്കരുത് പറഞ്ഞ്. നീ അല്ലേ എം എൽ എ നാരായണമേനോന്റെ വീട്ടുകാരെ മോഷ്ടിച്ച? അയ്യോ, എന്റെ പൊന്ന് സാർ, അതൊക്കെ വലിയ വലിയ ശോഭരാജിനെ പോലെ ആൾക്കാർ. നമ്മൾ വല്ല കായക്കോലയോ കോഴിയോ താറാവോ? അതേ, സത്യം ഞാൻ കട്ടാ കട്ടു എന്ന് പറയും, എടുത്താൽ എടുത്തു എന്ന് പറയും. അത് വേറെ പ്രശ്നം. എന്റെ അമ്മ സത്യന്റെ എന്നാ അവിടെ പഠിക്കണല്ല, അവിടെ പഠിക്കണല്ല. ആ, പിന്നെ നമ്മുടെ എം എൽ എയുടെ വീട്ടിലേക്ക് ടാക്സിയില് ഒരാള് കയറി പോകുന്നത് ഞാൻ കണ്ടു. ടാക്സി കണ്ടാ നീ അറിയോ? പിന്നെ ടാക്സി ഉണ്ടറിയാ പള്ളി. ഈ സാറിന്റെ ഓരോ ചോദ്യങ്ങൾ കേൾക്കുമ്പോഴോ തട്ടിക്കും ഞാൻ. ടാക്സിയിലാളുണ്ടായിരുന്നോ? പിന്നെ ഒരാളുണ്ടായിരുന്നു, ഒരാളുണ്ടായിരുന്നു, ഒരാളുണ്ടായിരുന്നു. മീശ ഭയങ്കര മീശ. എന്റെ പൊന്നു സാറായുള്ള മീശ. ഒരാളുണ്ടായിരുന്നു. ആരാണ്? ഡ്രൈവർ. നീ അടി വാങ്ങിക്കും. അടി പിടിക്കാൻ വേണ്ട സാറേ. സാറൊന്ന് വിട്ടു നോക്ക്, ഞാൻ ഓടൂല എന്ന് പറഞ്ഞാൽ ഓടൂല. വിട്ടു നോക്ക്, നടക്ക്, വിട്ടു നോക്ക്. ഒരു കളവോടി നടത്തി അല്ലേ? അതെങ്ങനെ മനസ്സിലായി? അല്ല, കളവ് മുതൽ കൊടുക്കാനല്ലേ മുഖുന്നേട്ടം വരാറുള്ളൂ. ഓരോ തവണയും വിചാരിക്കും ഈ വൃത്തികെട്ട പണി ഇനി വേണ്ടാന്ന്. കൽപ്പിക്കുമ്പോ അനുസരിച്ചല്ലേ പറ്റൂ. എല്ലാം ഞാൻ കാരണമാണല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ഇതുകൊണ്ടൊക്കെ മുഖുന്നേട്ടൻ എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും സമാധാനിക്കാമായിരുന്നു. എന്നെങ്കിലും പോലീസ് പിടിച്ചാൽ അനുഭവിക്കാൻ ചേട്ടൻ ഒറ്റയ്ക്കേ കാണും. ഇവിടുത്തെ ആള് തിരിഞ്ഞു നോക്കില്ലെന്ന് ഉറപ്പാ. സാരോപദേശാവും അല്ലേ? എന്താടി? മുഴുവനുണ്ട്. ഇരുതല മൂർച്ചയുള്ള ബ്ലേഡ്, അതാണ് ഫെർണാണ്ടസ്.
കൈക്കൂലി കൊടുക്കാൻ ഫെർണാണ്ടസ് ഫൈനാൻസിയേഴ്സിൽ നിന്നും വാങ്ങിയ കാശ് തിരിച്ച് ഫെർണാണ്ടസിന്റെ കയ്യിൽ. ഏതായാലും കൈക്കൂലി ആയതുകൊണ്ട് അത് മോഷണം പോയ കാര്യം മേനോൻ പോലീസിനോട് പറഞ്ഞിട്ടില്ല, ഇനി ആരോടും പറയുകയും ഇല്ല. കക്കാൻ പോയാ കട്ടിട്ട് പോരണം. അതിനിടയ്ക്ക് അവന്റെ ഒരു സെന്റിമെന്റ്സ്. 4 മണിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണ്ടേ? ആ പെണ്ണിനെ തിരിച്ചറിഞ്ഞാലോ? അവളെന്നെ പോലീസിന് കാണിച്ചു കൊടുക്കില്ല. നിന്റെ ഭാഗ്യം. ഒരിക്കലകത്തായാൽ കഴിഞ്ഞതെല്ലാം ഓരോന്നോരോന്നായി പുറത്തു വരും. എന്നാ പിന്നെ ആയുഷ്കാലം മുഴുവൻ അകത്ത് തന്നെ കിടക്കാം. ഞാൻ അകത്തായാൽ ഫെർണാണ്ടസ് മുതലാളി ഈ AC റൂമിൽ ഇരുന്ന് നോട്ട് എണ്ണു. ഒന്നിച്ചു പോകാത്ത മന്ദ. ഈ ഫെർണാണ്ടസിനെ ശിക്ഷിക്കാൻ എവിടാ തെളിവുകൾ? പക്ഷേ ജീവപര്യന്തത്തിനോ വേണ്ടി വന്നാൽ തൂക്കിക്കൊല്ലാനോ വിധിക്കാവുന്ന നിന്റെ ആ പഴയ സംഭവം ഉണ്ടല്ലോ, അതിന് തെളിവുണ്ട്. ഈ ഫെർണാണ്ടസ് അത് മറക്കണ്ട. ഏത് ടാക്സിയുടെ നിന്നല കണ്ട്? അതിപ്പോ ഏത് ടാക്സിയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇതിലേതെങ്കിലും ഒരു ടാക്സി ആയിരിക്കും. ആ ടാക്സി ഏതാണോ നിങ്ങൾ ചോദിച്ചത്? യൂണിഫോം ഇട്ട പോലീസുകാർ നിലനിൽക്കുമ്പോ അതിൽ സ്വന്തം തന്നെ പോലീസായ ഉണ്ടെങ്കിലും എന്റെ സ്വന്തം ഏതാന്ന് ചോദിച്ചെനിക്ക് പറയാൻ പറ്റുമോ? അതുപോലെ ടാക്സിയുടെ കാര്യം മറ്റേ വർത്താനം പറഞ്ഞാൽ തെണ്ടി. നീ പറഞ്ഞില്ലേ ടാക്സി എന്നെ തിരിച്ചറിയുന്നു? പറയാനുള്ളത് ഞാൻ എവിടെയായാലും പറയും. അത് ഈ പുഷ്കറിന്റെ സ്വഭാവ. ഞാൻ ടാക്സി കണ്ടത് ശരിയെ. ഇവനെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിച്ചോളാം. ഇവനെ കൊണ്ട് ലോക്കപ്പിലേടെ ഒന്ന് കൈകാര്യം ചെയ്തെങ്കിലും ഇവനൊക്കെ സത്യം പറയും. അഹങ്കാരി. സാറേ ഇത് ജെല്ല എന്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റില്ല. ഇതിലെ ഞാൻ പോകാൻ പോയതല്ലേ. ഇതിലാരെയാ ഇന്നലെ കണ്ടത്? ഇതിലാരുമില്ല. രാധ, ചേച്ചി വന്നിട്ട് പോയാ പോരെ. ചേച്ചിയുടെ വിവരം നിങ്ങൾ പറഞ്ഞാൽ മതി. ഇനി ഏതായാലും ഞാനിവിടെ നിൽക്കുന്നത് ശരിയല്ല. ഈ രാത്രിയിൽ എവിടെ പോനാ? എവിടേക്കാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഏതായാലും രാത്രി ഒറ്റയ്ക്ക് പോണ്ട. വണ്ടിലോട്ട് കയറ. കേറിക്കോ വച്ചേ, കള്ളന്മാരെ വിശ്വസിക്കാം. എനിക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ഇറങ്ങ. വണ്ടിയോട്ടമാണ് എന്റെ ജോലി. അസമയത്ത് പലയിടത്ത് വെച്ചും പല പെണ്ണുങ്ങളെയും കാണാറുണ്ട്. പക്ഷേ ഒരു പുരുഷനെ ഞാൻ വലിച്ച് വണ്ടി കയറ്റാറില്ല. കൊച്ചിനോട് കയറാൻ പറഞ്ഞത് എന്താണെന്നറിയോ? പോലീസിന്റെ വായിന്ന് എന്നെ രക്ഷിച്ചതുണ്ട്.
എന്നോട് സത്യമേ പറയാവൂ. പെണ്ണുങ്ങളുമായിട്ട് എനിക്ക് അടുത്ത് പരിചയമൊന്നുമില്ല. പക്ഷേ കള്ളം പറഞ്ഞാൽ മനസ്സിലാവും. എന്താ പേര്? രാധ. ആ മേനോനായിട്ട് എങ്ങനെ പരിചയം? മിസ്സസ് മേനോനുമായിട്ടാ എനിക്ക് പരിചയം. മുമ്പ് ഞങ്ങളുടെ നാട്ടിൽ ഒരു സ്കൂൾ നടത്തിയിരുന്നു. അവരുടെ അച്ഛനും എന്റെ അച്ഛനും അടുത്ത കൂട്ടുകാരായിരുന്നു. എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഒരു ജോലി അന്വേഷിച്ച്. ആരെങ്കിലും കൂടെ കൂട്ടായിരുന്നില്ലേ? കൂടെ വരാൻ എനിക്കാരുമില്ല. അച്ഛനും അമ്മയൊക്കെ? അമ്മ ചെറുപ്പത്തിലേ മരിച്ചു, അച്ഛൻ അടുത്ത കാലത്ത് മരിച്ചു. മരിച്ചതല്ല, കൊന്നത്. ആര്? അമ്മ മരിച്ചപ്പോ എന്നെ വളർത്താൻ അച്ഛൻ വേറെ വിവാഹം കഴിച്ചു. ചെറിയമ്മ, അവരാണ് എന്റെ ജീവിതം തകർത്തത്. മോളെ, ആ പായ ഇങ്ങോട്ട് എടുത്തിടും. എന്താ പറ്റി? അറിയില്ല, ബോധമില്ലാണ്ട് വഴി കിടക്കണ കണ്ടു. ആരാ? കണ്ടിട്ട് ഈ നാട്ടുകാരനാണെന്ന് തോന്നുന്നില്ല. ദേവകി, ഇത്തിരി വെള്ളം ചൂടാക്ക്. കഞ്ഞി. നാട്ടിലേക്ക് എന്തായാലും ഇനി തിരിച്ചു പോകുന്നില്ല. അവിടെ എനിക്ക് ആരുമില്ല. ഇവിടെ എന്തെങ്കിലും ഒരു ജോലി. ഈ ഓണം കേറ മൂലയില് എന്ത് ജോലിയാണ് കുട്ടി? വല്ല കൂലിപ്പണിയല്ല. എന്ത് ജോലിയാണെങ്കിലും ഞാൻ ചെയ്തോളാം. എന്റെ ഒരാളുടെ കാര്യമല്ലേ. എങ്കിലും ഇവിടുത്തെ പറമ്പും തൊഴുത്തുമൊക്കെ നോക്കി നടന്നോട്ടെ. വയസ്സുകാലത്ത് നിങ്ങൾക്കൊരു സഹായമായല്ലോ. അത് മതിച്ച് ആയിക്കോട്ടെ. വലിയ കൂലിയൊന്നും പ്രതീക്ഷിക്കണ്ട. അതിന് മാത്രം വരായികൊന്നും ഇവിടെ ഇല്ല. ലോകം മുഴുവൻ നല്ലവരാണെന്ന് അച്ഛന്റെ വിചാരം. എനിക്കെന്തോ അയാളെ തീരെ ഇഷ്ടപ്പെട്ടില്ല. അയാളുടെ നോട്ടവും ഭാവവും ഒന്നും ശരിയല്ല. അതൊക്കെ മോളുടെ തെറ്റിദ്ധാരണയാ. മനുഷ്യരെ സഹായിക്കാൻ കഴിയുന്നിടത്തോളം സഹായിക്കണം. അതാ മോളെ ശരി. മോള് വീട്ടിലേക്ക് പോയിക്കോ, അച്ഛൻ ഇവിടം വരെ ഒന്ന് പോയിട്ട് വരാം. ഞാൻ വെറുതെ അസുഖം കൂടുതൽ കാണിച്ചതല്ലേ, എനിക്ക് മനസ്സിലായിരിക്കുമല്ലേ. ഇതൊക്കെ ആ കിളവർ അറിഞ്ഞാലും. ഓ, എനിക്ക് പേടിയൊന്നുമില്ല. ഇതെന്റെ വീടാ. ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ആദ്യം കണ്ടപ്പോ ആ കിളവന്റെ മോളാണെന്നാ വിചാരിച്ചത്. ആര് കണ്ടാലും അങ്ങനെ പറയൂ. രാധയുടെ അമ്മ മരിച്ചപ്പോ മോളെ നോക്കാൻ ഒരാള് വേണ്ടേ, അതുകൊണ്ടാ എന്നെ കിട്ടിയത്. ഏതായാലും ഇപ്പൊ ഞാനുണ്ടല്ലോ. മായ്ക്കൾ പോലും ഈ വൃത്തിയോട് കാണിക്കലടാ. നിന്നെ വെട്ടി തുണ്ടും തുണ്ടുമാക്കാനുള്ള ആരോഗ്യം എനിക്കുണ്ടടാ. കടാണ കടകട പുറത്ത് കടക്കാൻ മേലിൽ പരിസരത്ത് കണ്ടുപോയാൻ കടന്നു പോകാൻ കഴിയട്ട. അച്ഛന്റെ കാര്യത്തിൽ എനിക്ക് പേടി. അച്ഛൻ ഇതൊക്കെ സഹിക്കാവുന്നതേ ഉള്ളൂ. എന്റെ മോക്ക് വേണ്ടിയല്ലേ അച്ഛൻ ജീവിക്കുന്നത്. നിന്നെ നല്ലൊരു നിലക്ക് എത്തിച്ചിട്ടേ അച്ഛൻ മരിച്ചു. അതെ, നീ വരുന്നില്ല തെയ്യം കാണാൻ. ഇല്ല, ഞാൻ വരുന്നില്ല. ചെല്ലു മോളെ, നിന്നെ വിളിക്കാനല്ലേ അവര് വന്നത്. വേഗം പുറപ്പെട്ടു പോ. Thank you.
ചിലപ്പോ ഇനി നല്ല പശുക്കളും കുടുങ്ങി ചത്തുകൊണ്ടിരിക്കാൻ എന്റെ പശുവാണ്. ദിവസം മുൻപ് അവനെ ജയിലിൽ നിന്ന് വിട്ടു. അന്ന് ഞാൻ നാടും വിട്ടു. അവിടെ നിന്നാൽ അച്ഛന്റെ ഗതി തന്നെയാണ് എനിക്കും. ഇനി എന്താ ഉദ്ദേശം? എനിക്കറിഞ്ഞൂടാ. തെരുവിൽ കിടന്ന് ചത്താലും ശരി, ഞാനിനി തിരിച്ചങ്ങോട്ട് പോവില്ല. ഏതായാലും നേരം വിളിക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ആലോചിക്കാം. നീ വണ്ടിയിലോട്ട് കയറ. വീട് കണ്ട് പേടിക്കൊന്നും വേണ്ട. എനിക്കൊരു മോലാളിയുണ്ട്, ഫെർണാണ്ടസ് മോലാളി. അയാൾ വിലയ്ക്ക് വാങ്ങിച്ചതാ, ഒരു പഴയ ഇല്ല. എനിക്കൊരു നോട്ടക്കാരന്റെ സ്ഥാനമേ ഉള്ളൂ. ഇറങ്ങ്. ഈ പൂമുഖം ദാ ഒരു മുറിയും, വേറൊന്നും ഞാൻ തുറന്നോട് നോക്കിയിട്ടില്ല. വാ. അകത്തോട്ട് പൊക്കോ. എന്താ കഥയിറച്ചി കിടന്നോ? Thank you.
എല്ലാടെ അപ്പുറത്തൊരു പെൺകൊച്ച. ഒരു റുപ്യ രണ്ടു റുപ്യ രണ്ടു റുപ്യ നാല് റുപ്യ നാല് റുപ്യ എട്ട് റുപ്യ എട്ട് റുപ്യ പത്ത് റുപ്യ പത്ത് റുപ്യ ഇരുപത് റുപ്യ ഇരുപത് റുപ്യ നാല്പത് റുപ്യ നാല്പത് റുപ്യ എൺപത് റുപ്യ എൺപത് റുപ്യ നൂറ് റുപ്യ ചൂട് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടും, കറുപ്പ് വെച്ചാൽ കമ്പനി കിട്ടും. ബൈ രാജ ബൈ. ഇരുന്നൂറ് വെച്ചു കറുപ്പടിച്ച് കമ്പനിക്ക്. അയ്യോ എടോ തട്ടിപ്പാ, അതെ നോക്കി വൈ. എടോ ഞാൻ പറഞ്ഞത് വൈ. ബൈ രാജ ബൈ വെച്ചോ. ആ നൂറ് രൂപ. ആ ഭാര്യ മാല പണയം വെച്ച പൈസയാ. ശരിയാട്ടം പറഞ്ഞാൽ താൻ തന്നെ പറഞ്ഞേക്കാം. ശരിയാണ് സ്വഭാവം മാറും. പൈസ അല്ല ഭാര്യ. നാട്ടുകാരി കൂനിലാവിൻ കൂട്ടുകാരി, മാറിവില്ലിൻ നാട്ടുകാരി കൂനിലാവിൻ കൂട്ടുകാരി. ലജ്ജയാലെ മാനസത്തിൽ മുത്തു പെയ്യും പുളകമാലി, ലജ്ജയാലെ മാനസത്തിൽ മുത്തു പെയ്യും പുളകമാലി. മാറിവില്ലിൻ നാട്ടുകാരി കൂനിലാവിൻ കൂട്ടുകാരി, മാറിവില്ലിൻ നാട്ടുകാരി കൂനിലാവിൻ കൂട്ടുകാരി. കണ്ണിൻ മുള്ളു കൊണ്ടൻ കണ്ണിലെഴുതരുതേ, നിന്റെ കണ്ണിൻ മുള്ളു കൊണ്ടൻ കണ്ണിലെഴുതരുതേ. മധുരമുള്ള വാക്കു കോരി കരളിലൊഴിക്കരുതേ, മധുരമുള്ള വാക്കു കോരി കരളിലൊഴിക്കരുതേ. നിന്റെ കണ്ണിൻ മുള്ളു കൊണ്ടൻ കണ്ണിലെഴുതരുതേ. കാരുണ്യത്തിൻ തോപ്പിൽ നിന്നും പോരും കന്നിമാനെ, ലാവണ്യത്തിൻ നാളം പോലെ ആടും കന്നിപ്പൂവേ, ലാവണ്യത്തിൻ നാളം പോലെ ആടും കന്നിപ്പൂവേ. കാരുണ്യത്തിൻ തോപ്പിൽ നിന്നും പോരും കന്നിമാനെ, മാറിവില്ലിൻ നാട്ടുകാരി കൂനിലാവിൻ കൂട്ടുകാരി, മാറിവില്ലിൻ നാട്ടുകാരി കൂനിലാവിൻ കൂട്ടുകാരി. കൊണ്ട് എന്നെ തളർത്തരുതേ, നിന്റെ മെയിൻ വടിവ് കൊണ്ട് എന്നെ തളർത്തരുതേ. നിന്റെ നീല വേണികാലം ഹൃദയം വരിയരുതേ, നിന്റെ നീല വേണികാലം ഹൃദയം വരിയരുതേ. നിന്റെ മെയിൻ വടിവ് കൊണ്ട് എന്നെ തളർത്തരുതേ. സ്വപ്നങ്ങൾ തൻ പൂവൽ കൂട്ടി മേവും സ്വർണ്ണമൈനേ,
മൃഗങ്ങൾ തൻ കൂവൽ കൂട്ടിൽ മേവും സ്വർണമൈനെ മാറിവില്ലെൻ നാട്ടുകാരി കൂനിലാവിൻ കൂട്ടുകാരി ലജ്ജയാലേ മാനസത്തിൽ മുത്തു പെയ്യും പുളകമാലി മാറിവില്ലെൻ നാട്ടുകാരി കൂനിലാവിൻ കൂട്ടുകാരി മാറിവില്ലെൻ നാട്ടുകാരി കൂനിലാവിൻ കൂട്ടുകാരി എന്നും ഒറ്റയ്ക്കായിരുന്നു. വീട്ടിൽ ഒരാളും കൂടെ പുറതെയുള്ള കാര്യം ഓർത്തില്ല. പട്ടിണിയായിരുന്നു അല്ലേ? സാരമില്ല എന്നല്ല, ഞാൻ ഓർക്കട്ടായിരുന്നു. ആഹാരം കഴിച്ച് കിടന്നു. ആ പിന്നെ അകത്തൊരു ഗ്ലാസും കിടക്കാനൊരു പായും കുറച്ച് വെള്ളം. മന്ത്രിസഭയുടെ രാജി ഉടൻ വേണമെന്ന് പ്രതിപക്ഷ നേതാവ് പറയേണ്ട താമസമേ ഉള്ളൂ. ഇപ്പൊ രാജി വയ്ക്കും. എം എൽ എ മേനോൻ വധശ്രമം, പ്രതിയെ അറസ്റ്റ് ചെയ്തു. ആരാ പ്രതി? പുഷ്കരനാത്രേ, അവൻ കുറ്റം സമ്മതിച്ചു. അമ്പട പുഷ്കര, അവൻ ഇത്രയൊക്കെ ചെയ്യുമോ? അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. നമ്മൾ കാണുന്ന പോലെയല്ല മനുഷ്യര്. ഇപ്പൊ നമ്മുടെ ഒരു കൂട്ടുകാരൻ ചില പണി കണ്ടിട്ട്. എന്താ ആളെത്ര മാന്യൻ! എങ്ങാണ്ടെന്ന് വന്ന ഒരു പെണ്ണിനെ എത്ര ധൈര്യമായിട്ടാ പിടിച്ച് കൂടെ താമസിച്ചിരിക്കുന്നത്. നമ്മൾ അവളെ ഒന്ന് വളയ്ക്കാൻ നോക്കിയപ്പോ വലിയ ആദർശവാദിയായിരുന്നു. ഇപ്പോ അവളെയും വെച്ചോണ്ടിരിക്കല്ലേ? അതേണാ വെച്ചോണ്ടിരിക്കുക. കൂട്ടിക്കൊടുപ്പ് നോക്കുമ്പം നിന്നെ അറിയിക്കാം. എന്നാ പിന്നെ ലിസ്റ്റിൽ ആദ്യം എന്റെ പേരായിക്കോട്ടെ. ഇതെന്തൊരു ചേട്ടനാ, എപ്പ നോക്കിയാലും വണ്ടി ഓടിച്ച് നടക്കുക. ചേച്ചി ഇവിടെ ഒറ്റയ്ക്കല്ലേയുള്ളൂ. അയ്യോ അമ്മ, ഞാൻ പോണു. എത്ര പറഞ്ഞാലും കേക്കില്ല. നിങ്ങളവിടെ പോകരുതെന്ന് പറഞ്ഞിട്ടില്ലേ? അസത്ത് മറക്കണ വീട്ടിലേക്ക്. അയ്യോ എന്ത് പറ്റി? ഒരു ചെറിയ വഴക്കുണ്ടായി. എന്തിനാ? നിന്നെ കടിച്ചു കയറാൻ നാട്ടുകാർക്ക് എറിഞ്ഞു കൊടുക്കാത്തേന്. ഇനിയും ഞാനിവിടെ താമസിച്ച കൂടുതൽ കുഴപ്പമാവുള്ളൂ. ഇറക്കി വിടണമെന്ന് വിചാരിച്ചാ വന്നത്, പക്ഷെ പോകാൻ വേറെ ഇടവില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോ. വേണ്ട, ഞാൻ പറ്റുള്ളൂ. മുകളിലേട്ടെന്നൊരു ശല്യമായി, ഇനി ഞാനിവിടെ കഴിയുന്നില്ല. ശല്യം നീ എന്റെ തല കെട്ടിവെച്ചല്ലോ, സ്വയം ആചരിച്ചതല്ലേ. എവിടെയും പോകണ്ട. അതേതായാലും നന്നായി മുകുന്നേട്ടാ, ആ പെണ്ണെങ്കിലെ രക്ഷപ്പെട്ടല്ലോ. ലില്ലിക്ക് ദിവസം കൊണ്ട് വന്നാൽ എന്താ, സ്വന്തം വീടല്ലേ? വന്നോളാം, പക്ഷേ സ്വന്തം വീടായതുകൊണ്ടൊന്നല്ല കേട്ടോ. ആ കുട്ടി ഒന്ന് കാണാലോ, അവൾ വെച്ചുണ്ടാക്കിയത് കഴിക്കുകയും ചെയ്യാം. വെപ്പും കൂടി ഒന്നും തുടങ്ങിയിട്ടില്ല. അതെന്താ, സൗകര്യപ്പെടുത്തി കൂടെ. പെണ്ണൊരുത്തി വീട്ടിലുണ്ടായ അടുപ്പ് എരിഞ്ഞേ തീരുന്നാ. കേട്ടില്ലേ, നമ്മുടെ മുകുന്നേട്ടൻ ഒരു കൂട്ടി കിട്ടിയിരിക്കുന്നു. അന്ന് മേനോന്റെ വീട്ടിൽ വെച്ച് കണ്ടെന്ന് പറഞ്ഞില്ലേ ആ കുട്ടി? അത് ശരി,
പെട്ടെന്ന് കാശിന് ആവശ്യം വന്നപ്പോഴേ എനിക്ക് തോന്നി അങ്ങനെ എന്തോ ഒരു പുലിവാല് പിടിച്ചിട്ടുണ്ടാവുന്ന. ഞാൻ പറഞ്ഞു ശരിയാണ്, ഇവന്റെ പണിക്ക് സ്നേഹിക്കാൻ ആരും ഉണ്ടായിക്കൂടാ. ഉണ്ടായാൽ അവൻ സ്വന്തം തൊഴിലിനെ പേടിക്കാൻ തുടങ്ങും. അല്ല എന്നെ നന്നാക്കാൻ അല്ലേ ആവശ്യത്തിലേറെ സംഭവിച്ചിട്ടില്ലേ? ഇനിയെങ്കിലും മുകുന്നേട്ടനെ വെറുതെ വിട്ടൂടെ? സഹിക്കാൻ കഴിയുന്നില്ല മുകുന്നേട്ട, അതുകൊണ്ടാ. ലിലി ഒന്ന് മിണ്ടായിരിക്കെ, ഞാൻ പോണു. ഈ ട്രോഫിയും കണ്ട് നിങ്ങൾ ഞെട്ടണ്ടാ, ഇത് ഞാൻ ഫുട്ബോൾ കളിച്ചിട്ടോ കരോട്ട കളിച്ചിട്ടോ കിട്ടിയതല്ല. എയ്ഡ്സ്, എയ്ഡ്സ് എന്ന മഹാരോഗത്തെ കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അമേരിക്കയിലെ റോയൽ കോളേജിൽ നിന്നും നീണ്ട നീണ്ട 10 വർഷങ്ങൾ ഗവേഷണം നടത്തി എയ്ഡ്സ് എന്ന മഹാരോഗത്തിന് മരുന്ന് കണ്ടുപിടിച്ചതിന് കിട്ടിയതാണ്. 14 വർഷം പഴക്കമുള്ള തലവേദന, പല്ലുവേദന, സന്ധിവേദന, പിത്തഗുന്മൻ, കഫഗുന്മൻ, അടി ഇടി തട്ട് മുട്ട് കൊട്ടി മറ്റു രോഗങ്ങൾക്കും എന്റെ കയ്യിൽ മരുന്നുണ്ട്. അല്ല ഡോക്ടറേ, ഇവിടെ എല്ലാ രോഗത്തിനുള്ള മരുന്നുണ്ട്. അതല്ലേ എഴുതി വെച്ചിരിക്കുന്നത്, ഈയം സിറപ്പ്, എല്ലാം മാറും സിറപ്പ്. ആസ്മയ്ക്കുള്ള മരുന്നുണ്ടോ? ഈ ആസ്തമ മനസ്സിലായില്ല, വലിയ ആദ്യം ആസ്തമ ഏറെ ആദ്യം ആസ്തമ വലിവ് വലിവ് പേസോ പ്ലസർ പ്ലസർ. ആ എവിടെ നിന്ന് വന്ന ഡാക്ടർ ആരോ ഇത്? മനുഷ്യനെ കച്ചവടം ചെയ്യാനും സമ്മതിക്കൂലേ? റോഡിൽ മാർഗരസം ഉണ്ടാക്കുന്ന കുറ്റമാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് റോഡ് വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെയും കോൺട്രാക്ടർമാരെയും. അല്ല സാറേ, മാർഗതടസ്സം ഇല്ലാത്ത ഏതെങ്കിലും റോഡുണ്ടോ ഈ നാട്ടില്? ആനക്കുഴി, ചേനക്കുഴി, വാരിക്കുഴി. സാർ ഒന്ന് പോയി നോക്കിയേ. എന്താ കാര്യം? ഞങ്ങള് ഭർത്താവ് പറഞ്ഞുകൊടുക്കാൻ ജിബി കിരിട്ട് പോക്ക്, മരണം പാച്ചിൽ പോയിട്ട് വിട്ട് പിടിച്ചത് കള്ളൻ. ശരിയാണ്, അവന്റെ അപ്പന്റെ വണ്ടിയല്ലേ അടിച്ചു തന്നെ. ശരിയാണ് ചേട്ടാ, ഇങ്ങനെ ഒരു വണ്ടി കണ്ടപ്പം ചുമ്മാ ഓട്ടിച്ചു നോക്കിയതാ ഒരു രസത്തിന്. രസത്തിനോ? ഓട്ടിച്ചാ കള്ള അടിച്ച. അയ്യോ എന്റെ അമ്മ സത്യം, ഞാൻ ഓട്ടിച്ചല്ല. അയ്യോ പോയി വണ്ടി പോരുടാ. സാറിന് എന്നെ മനസ്സിലായല്ലോ മുകുന്ദൻ 24-59. സാറേ ഇവൻ എന്റെ അനിയനാ, കോളേജ് പഠിക്കുമ്പോൾ പുറത്ത് ജീപ്പ് കയറി 6 മാസം ആശുപത്രി കിടന്നു. എഴുന്നേറ്റവും മുതൽ തലക്കല സുഖമില്ല, ഏത് ജീപ്പ് കണ്ടാലും ഓടിച്ചോണ്ട് പോകും. തന്നെ കുറെ കൊണ്ടിട്ടുണ്ട്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറഞ്ഞ് ഇരുത്തിച്ച് പോകുന്ന അടി. സാറേ വണ്ടിക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലേ? അതിന് നോക്കണം. അല്ല ഒണ്ടേ തന്നെ ഞാൻ ടാക്സി സ്റ്റാൻഡിൽ കാണും, എന്നോട് പറഞ്ഞാൽ മതി. 24-59 ഒന്ന് കുറിച്ച് വെച്ചു. വരട്ടെ സാറേ, വരട്ടെ. ഇപ്പൊ മോളെ ഇറങ്ങി വാടു. ഇതാണ് രാജൻ. നമസ്കാരം. രാധ. മനസ്സിലായി? എങ്ങനെ മനസ്സിലായി? നല്ല കാര്യമായി. മോളിഞ്ഞ ഒന്നേ അമ്മയുടെ അതേ ചായ തന്നെ. മെടുക്കൻ, പെട്ടെന്ന് മനസ്സിലായി കളഞ്ഞല്ലോ. മോളുടെ പേരെന്താ? മിനി. മിനി മിനി മിനിക്കുട്ടി, മണി മണി മണിക്കുട്ടി. നിസാരങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, പറഞ്ഞല്ലോ ഉണ്ടെന്നറിയില്ല, ഓർമ്മ ഉണ്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങൾ സർവേ പോയിട്ട് വരാം. ഞാൻ വരട്ടെ.
മോളെ ടാറ്റാ. മുകുന്ദൻ പറഞ്ഞതുപോലെ കണ്ടിട്ടത്ര പാവമാണെന്ന് തോന്നുന്നില്ലല്ലോ. ഇതുവരെ എന്താ ചെയ്തിരുന്നത്? അല്ലറ ചില്ലറ ബിസിനസ് ഒക്കെ എന്ന് പറഞ്ഞാൽ മോഷണം കൊള്ളാം. ഇങ്ങനെയുള്ള ഒരുത്തരെയാണ് ജോലി കൊടുക്കണമെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. രാജനടക്കം നിർത്തി, ഇനി മാന്യമായ എന്തെങ്കിലും ജോലി ജീവിച്ചാൽ കൊള്ളാമെന്നുണ്ട്. രാജ്യം പുറത്തിരിക്കൂ. മോഷണം അത്ര മാന്യതയില്ലാത്തൊരു തൊഴിലാണെന്ന് തോന്നി തുടങ്ങിയല്ലേ? ആ പെണ്ണ് പറഞ്ഞ് പഠിപ്പിച്ചതായിരിക്കും. പിന്നെ വാടകയ്ക്കല്ല നിനക്ക് ഞാൻ ആ വീട് തന്നത്. അറിയാം, കാവലിനാണ്. എങ്കിൽ അവളെ ഉടനെ തന്നെ ഇറക്കി വിടണം. നിർബന്ധം പറയാൻ ഞങ്ങൾ വേറെ വീട് നോക്കിക്കോളാം. എങ്ങാണ്ടൊന്നോ കേറി വന്നൊരു പെണ്ണിന്റെ കാര്യത്തിൽ ഇത്രയും പിടിവാശി വേണോ? അവളെ ഇറക്കി വിടുകയല്ലേ നല്ലത്. ഇതെന്റെ സ്വന്തം കാര്യമാണ്, എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഒരു ഗ്ലാസും കുറച്ച് വെള്ളവും. ഊണുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ എനിക്ക് വേണ്ട. സാരല്ല, നമ്മുടെ വീട്ടിൽ ആദ്യം ഉണ്ടാക്കിയ ഭക്ഷണമല്ലേ, കഴിച്ചോളാം. തിളപ്പിക്കൂ. മുകുന്ദൻ ആ പെണ്ണിന്റെ വലയിൽ കുടുങ്ങിയെന്നാ എനിക്ക് തോന്നുന്നത്. നീ പറഞ്ഞ അവൻ കേൾക്കും. അവളെ അവിടെ നിന്ന് ഇറക്കി വിടാൻ പറയണം. ഞാൻ പറയില്ല. പറഞ്ഞേ പറ്റൂ. നിങ്ങൾ എന്തൊരു മനുഷ്യനാ! സ്വന്തം സുഖമല്ലാതെ മറ്റുള്ളവർക്ക് നന്മ ഉണ്ടെന്ന് കണ്ടുകൂടാ. ഉപദേശമൊന്നും വേണ്ട, പറഞ്ഞതനുസരിച്ചാ മതി. മനസ്സിലായോ? നാരങ്ങ പാലേ ചൂളക്ക് രണ്ട് ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ. അയ്യോ, ഈ പിശാചിക്ക് കാരണം വീട്ടിലേക്ക് വരാൻ തോന്നുന്നില്ല. ഈ അന്യരുടെ പിള്ളേർക്ക് ഈ വീട്ടുമുറ്റത്തെ കാര്യം എന്താണെന്ന്? എന്താ പറഞ്ഞേ? ആരാന്റെ പിള്ളേരാണ്? ആ ഇതൊക്കെ എന്റെ. ഇത് മുഴുവൻ നമ്മുടെ? നമ്മുടെ അല്ല, എന്റെ. ഓ എടാ പൂട്ടിയെ, ഇത് മുഴുവൻ സാറിന്റെ പിള്ളേരായി. എന്തായി പോയ റോക്കറ്റോ? ഓ എന്റെ ദൈവമേ, എന്റെ മുട്ടിന്റെ കെട്ടിയെ. വേടാ ആവട്ടെ, ഇരിക്കേ. എന്റെ അമ്മോ, ഭയങ്കര ചൂടായി. എനിക്കത് ചൂടുണ്ട്. ചൂടാവാറായിട്ടില്ലടാ. അല്ല പറഞ്ഞേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. മാധവൻ ചേട്ടൻ ഇത്രയും പിള്ളേരുള്ള നിലയ്ക്ക് സ്വന്തമായിട്ട് ഒരു സ്കൂൾ തുടങ്ങിക്കൂടെ? ഗവൺമെന്റ് കിട്ടുന്നതല്ലേ? കേട്ടില്ലേ, പറഞ്ഞു പറഞ്ഞു. അല്ല പറഞ്ഞേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ. സത്യം പറ, മാധവൻ ചേട്ടന് എത്ര മക്കളുണ്ട്? ആൺപിള്ളേരെത്ര, പെൺപിള്ളേരെത്ര? ആകെയാ ലിസി ഒന്ന്, ജെസ്സി, മേഴ്സി, ആൽഫോൺസി ഉണ്ടാവുമല്ലോ, പിന്നെ സിസിലി. സിസിലി ഉണ്ടായിക്കോട്ടെ. പിന്നെ വേറെന്തെങ്കിലും? വേറെന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കടി. മക്കളുടെ റോക്കറിയാൻ വരാത്തൊരു മനുഷ്യൻ. അതിപ്പൊ എന്റെ കുറ്റം? അല്ല എന്റെ കുറ്റം. എന്റെ പൊന്ന് മാതഞ്ചേട്ടാ, മാതഞ്ചേട്ട, ഈ കണ്ണാടി എന്തിനുള്ളതാ? വെള്ളത്തിനുള്ളതാ? ഇത് വെച്ചില്ലെങ്കിലേ എനിക്കൊരു പുക മാതിരി. എന്നാ നാരഞ്ചേട്ട, അതിൽ ഇരിക്കട്ടെ, എനിക്ക് വേണ്ട. നിന്റെ തമാശകളാ. മറ്റേന്റെ പാട്ടിന്റെ കാര്യം എന്തായി? മാതഞ്ചേട്ടാ, ഇന്ന് രാത്രി കൃത്യം 12:30 അബൂട്ടിയുടെ റൂമിൽ ഞങ്ങൾ പാർട്ടി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് നേരിട്ട് അറിയിക്കാനാണ് ചേട്ടാ ഞങ്ങൾ ഇവിടെ വന്നത്. നിനക്കറിയാലോ എനിക്ക് ഈ പൂവങ്കോഴിയോട് താല്പര്യമുള്ള ഒരാളാണെന്നറിയാം.
അല്ല പൂവങ്കോയുടെ കാര്യം ഓർത്തപ്പോ എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. അപ്പൊ ഞങ്ങള് പോട്ടെ. ചേർത്തി പോട്ടെ. അല്ല ചേച്ചിയോട് പറയാനുള്ളതൊക്കെ എന്നോട് പറഞ്ഞാ മതി. പോവാം വാ. അയ്യോ മാറിക്കോടാ കുട്ടി, മലവെള്ളം മാറിക്കോ. കരൻ ചേട്ടൻ എന്നും സംശയിക്കപ്പെടാനും മാത്തൻ ചേട്ടൻ അറസ്റ്റ് ചെയ്യപ്പെടാനും ഇടയാവട്ടെ. ആമേ. ആമയല്ല കോഴി ഇത്. നല്ല രസീയം കോഴി. എവിടുന്ന് സംഘടിപ്പിച്ചടാ പുഷ്കര? ബ്രോയിലർ ചിക്കൻ അല്ല പോലീസ് ചിക്കനാ. എന്താ പോലീസ് ചിക്കൻ? മറിയച്ചേടത്തേക്ക് കോഴി വലിയ ഇഷ്ടാ. നീ കുറച്ചെടുത്ത് പൊതിഞ്ഞേ. എടി മറിയേ, എന്താ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, പരമാവധി ദിവസമല്ലേ? നിങ്ങൾ പരാതിയിൽ വേറെ എന്താ കാര്യം? ഇവിടുത്തെ കോഴിയെ മോടിച്ച് പോരാത്തൊരു കള്ളം കുടിച്ചിട്ട് വന്ന് കിടക്കുന്നു. ഒരു പോലീസുകാരനാണെന്ന് പറഞ്ഞ് മീശ വെച്ചാണ്ടൊക്കെ നാണമില്ലല്ലോ. പതുക്കെ പറ, അയൽക്ക കരി വെക്കും. പിന്നെ പണ്ടാറടങ്ങാൻ. കോഴി എന്റെ കർത്താവേ. അപ്പോ ഞാൻ ഇന്നലെ തിന്ന കോഴി. ആ കള്ളമാരൻ കൂട്ടി വന്നപ്പോഴേ ഞാൻ ഓർത്താ ഇവിടെ എന്തെങ്കിലും വേല ഒപ്പിക്കും. എടാ പുഷ്കര, നായിന്റെ മോന്റെ മോനെ, ആശാന്റെ നെഞ്ചത്താ നിന്റെ ഈ ചാടിക്കളി. രണ്ടിനെ ഞാൻ ശരിയാക്കും. ഒരു പെണ്ണായതുകൊണ്ടാ ഞങ്ങൾ ഇത്രയും ശ്രമിച്ചത്. എന്ത് കണ്ടിട്ടാ നീ ഇവിടെ ഇങ്ങനെ താമസിക്കുന്നത്? ചോദിക്കാനും പറയാൻ ആളില്ലെന്ന് വിചാരിച്ചോ? നല്ല ധൈര്യം തന്നെയാ ആണുങ്ങൾ താമസിക്കുന്ന വീട്ടിലെങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കാൻ. ഇവളിവിടെ താമസിക്കാൻ തുടങ്ങിയ പിന്നെ അയൽവക്കത്ത് കഴിയ നാണക്കേടായി. ഈ നാട്ടില് ഇതുവരെ സംഭവം ഉണ്ടായിട്ടില്ല. ആ മുഖതനം നശിപ്പിക്കാനാ ഇവളിവിടെ വന്നു കയറിയത്. ഇവൾക്ക് വേണ്ടി നാട്ടുകാരോട് അവൻ തല്ലിച്ചാവും. മുകുന്ദൻ നിന്റെ ആരാ? കെട്ടിയോനാ? ഇനി നിന്നെ ഈ വീട്ടിൽ കണ്ടുകഴിഞ്ഞാ ഇതൊന്നും ആയിരിക്കില്ല. പോയില്ലെങ്കിൽ പറഞ്ഞേക്കാൻ ഞങ്ങൾക്കറിയാം. സർണാനുസ്മാനാണി, ഞങ്ങൾ പറഞ്ഞാലും കേൾക്കും. നിന്നെ മൂന്ന് ഈ വീട്ടിൽ നിന്നല്ല ഈ നാട്ടിൽ നിന്ന് ഞങ്ങൾ ഓടിക്കും. പറഞ്ഞേക്കാം. ആ വരുന്നില്ല പോവാ. എനിക്കറിയാം, ഇതാ ഫെർണാണ്ടസിന്റെ ആളുകളാ. നീ ഇവിടെ താമസിക്കുന്നതില് അയാൾക്ക് ഓർക്കാൻ വരാത്തത്. സ്വന്തം വീടല്ലേ. സാരമില്ല, വേറെ സ്ഥലം നോക്കാം. എന്തിനാ എനിക്ക് വേണ്ടി എല്ലാരോടും ഇങ്ങനെ പിണങ്ങുന്നത്? ഞാൻ കാരണം ഇപ്പൊ നാട്ടുകാർ മുഴുവൻ എതിരായില്ലേ? നാട്ടുകാർ നാട്ടുകാരുടെ ശല്യം കൂടുകയുള്ളൂ. നിന്നെ ഇവിടെ അടിച്ചിറക്കാൻ വരെ ആളിൽ വന്നിരിക്കും. വന്നോട്ടെ, എന്താ വേണ്ടത് എനിക്കറിയാം. നീ പോയി കിടന്നു പറഞ്ഞു. വഴി മറന്ന യാത്രക്കാരെ
വീടി നിങ്ങൾ പോകുന്നു വിധി തകർത്ത കൂടാരത്തിൽ എന്തിനെയും തേടുന്നു എന്തിനെയും തേടുന്നു വഴി മറന്ന യാത്രക്കാരേ വീടി നിങ്ങൾ പോകുന്നു വിധി തകർത്ത കൂടാരത്തിൽ എന്തിനെയും തേടുന്നു എന്തിനെയും തേടുന്നു പടരുന്നല്ലോ വാതിലുകൾ അടയുന്നല്ലോ ഇരുളലകൾ പടരുന്നല്ലോ വാതിലുകൾ അടയുന്നല്ലോ കഥനങ്ങൾ മൂടുന്ന മണ്ണിൽ തലചായ്ക്കാനിടമെങ്ങോ ഒരു നിമിഷം കരയാ ഒരു ജന്മം വഴി മറന്ന യാത്രക്കാരേ വീടെ നിങ്ങൾ പോകുന്നു you
ആദ്യരാത്രി ഇറക്കി വിട്ടിരിക്കുന്നു. നട റോഡിൽ വെച്ച് ഒരുത്തം കയറി പിടിക്കുമ്പോഴാ ഞാൻ കണ്ടത്. ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. എന്നെ രക്ഷിക്കാൻ ഇവിടുന്ന് ഒളിച്ചോടിയതല്ലേ, അതിലും വലിയ ശിക്ഷയാണ് എനിക്ക് തന്നത്. ഇവിടെ നിറങ്ങിപ്പോയിട്ട് നിനക്ക് വല്ലതും സംഭവിച്ചാൽ പിന്നെ ആളായിട്ട് ജീവിച്ചിട്ട് കാര്യമുണ്ടോ? നീ അതേ പോ, കയറി പോവാൻ. ഏതായാലും നീ നിന്നു പോകണ്ട, ഇവിടെ കിടക്കണം. വാ വാ. ഈ അടിയും കുത്തും സഹിക്കാഞ്ഞിട്ട് തന്നെയാ ഭാര്യ ഇറങ്ങി പോയത്. കള്ളം കുടിച്ച് വെച്ച് മതിയല്ലോ. അവളെന്റെ ഭാര്യയല്ല, പെങ്ങളുമല്ല. പിഴയ്ക്കാൻ ഇഷ്ടമില്ലാത്തൊരു പാവം പെണ്ണ്. ഈ വീട്ടിൽ താമസിക്കാൻ അവൾക്ക് ആ ഒരു യോഗ്യത മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ടൊന്നും ആരും വരാൻ പോകുന്നില്ല. വന്നാ തന്നെ എന്ത് വേണമെന്ന് എനിക്കറിയാം. നീ പേടിക്കാതിരിക്ക. ഏതായാലും ഒറ്റയ്ക്ക് പുറത്തേക്ക് മടങ്ങണ്ട. കുസ്തി ശരി കേട്ടിട്ടുണ്ടെന്നാ തോന്നുന്നു. കിടന്നോ ഓർമ്മയുള്ളൂ, അന്തന്ന് തുടങ്ങിപ്പോയി. ഞാൻ പറഞ്ഞു കേട്ടോ. നിങ്ങളെ വീട്ടിൽ വന്ന് വെളിച്ചപ്പാട്ട് തുള്ളി കേട്ടു. മോള് നടന്നു, അമ്മ ഇപ്പൊ വരാ. എന്തെങ്കിലും പറയാണെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ. ആ പാവത്തിന് എന്താ വരട്ടുന്നത്? അവൾ ആരാന്നും എന്താന്ന് ഞാൻ പറഞ്ഞതല്ലേ. അവളെ എങ്ങോട്ട് പറഞ്ഞേക്കണം നിങ്ങൾ പറയുന്നത്? അവള് പറഞ്ഞു വിട്ടിട്ട് എനിക്ക് എന്താ മുഖുന്ന ലാഭം കിട്ടാൻ പോകുന്നത്? എന്നാ പിന്നെ നാട്ടുകാരെ കൊണ്ട് അതൊന്നും പറയിക്കാതെ അവളെ ഞാൻ കല്യാണം കഴിച്ചൂടെ? എപ്പോഴായാലും ഒരു കുടുംബമൊക്കെ വേണ്ടേ? പിന്നെ ആരും പരാതിയും കൊണ്ട് വരില്ലല്ലോ. ഇന്ന് വളരെ നേരത്തെയാണല്ലോ. എന്താ വലിയ പൊതിയൊക്കെ? പറയാം.
ഇവിടെ നിൽക്കുക, ചോറുകളുണ്ട്, വല്ലാതെ വിശക്കുന്നു. ഇന്ന് പതിവ് പരിപാടി ഒന്നുമില്ലേ? എന്ത്? മറന്നുപോയതായിരിക്കും. മറന്നൊന്നുമല്ല, നിർത്തി. സത്യം? സത്യം. ഉറങ്ങുന്നില്ലേ? ഇന്നെന്തോ മനസ്സിന് നല്ല സുഖം തോന്നുന്നു. ചേട്ടനെ അല്പ സന്തോഷത്തോടെ കാണുന്നത് ഇന്നല്ലേ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചോദിക്കാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല, എന്നാലും നിനക്കെന്നോട് എന്തും ചോദിക്കാം. ഒരു കള്ളനായിട്ടാണ് ചേട്ടനെ ഞാൻ ആദ്യം കാണുന്നത്. കുറച്ചു ദിവസത്തെ പരിചയം മാത്രമേ ഉള്ളൂവെങ്കിലും എനിക്കിപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല. ചേട്ടൻ തന്നെ ആയിരുന്നു അത്. ദേഷ്യം തോന്നരുത്, ചേട്ടനെ ഒരു കള്ളനായി കാണാൻ എനിക്ക് പറ്റില്ല. അത്യാവശ്യം ജീവിക്കാനുള്ള കാശ് ടാക്സി ഓടിച്ചാ കിട്ടില്ലേ? പിന്നെന്തിനാ? ആദ്യത്തെ മോഷണം നടത്തുന്നവരെ എനിക്കും തോന്നിയിരുന്നില്ല എനിക്കൊരു കള്ളനാകാൻ പറ്റുന്ന. എന്നെ പറ്റി ഇതുവരെ ആരോടൊന്നും പറഞ്ഞിട്ടില്ല, പറയേണ്ടി വന്നിട്ടില്ല. എന്നെ പ്രസവിച്ചതിന്റെ പിറ്റേന്ന് അമ്മ മരിച്ചു. മരിച്ചതാണോ ആത്മഹത്യ ചെയ്തതാണോ പലതും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അച്ഛൻ ആരാണെന്ന് അറിയില്ല. എസ്റ്റേറ്റിലെ തൊഴിലാളികളുടെ ഇടയിലാണ് ഞാൻ വളർന്നത്. അവിടെ എനിക്കൊരു കളിക്കൂട്ടുകാരിയെ കിട്ടി, ലില്ലി. അവളെന്റെ കൂട്ടുകാരി മാത്രമായിരുന്നില്ല, എന്റെ പെങ്ങളായിരുന്നു. അവളുടെ അമ്മയ്ക്ക് ഞാൻ അവരുടെ പിറക്കാത്ത മകനും. ഇന്നത്തെ ഫെർണാണ്ടസ് മുതലാളി അവിടുത്തെ വെറും ഒരു ലോറി ഡ്രൈവറായിരുന്നു. സുഖമായിരുന്നു ആ കാലം, എല്ലാവരും ഒരു കുടുംബം പോലെ. അവിടേക്കാണ് ഞങ്ങളുടെ എല്ലാം ചീത്തക്കാലം പോലെ അവൻ കടന്നു വന്നത്. എന്തിനാടാ ഇങ്ങനെ വെറുതെ മനുഷ്യന്റെ മാനം കളയാനായിട്ട് ജനിച്ചത്? ഇവള് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ ഇവിടെ സൂപ്പർവൈഷൻ ആക്കിയത്. ബന്ധത്തിൽ ഒരുത്തം വെറുതെ തെണ്ടി തിരിഞ്ഞു നടക്കണ്ടെന്ന് വിചാരിച്ചു. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്തു? എന്ത് ചെയ്തെന്ന? ഇവരെ മുമ്പിൽ വെച്ച് ഞാൻ അതും പറഞ്ഞോ തെണ്ടി? ഇതാ ഇവള് പറഞ്ഞുണ്ട് യോഗ്യതകളൊക്കെ. അവള് മാത്രമല്ല, മാനമായിട്ട് കഴിയുന്ന പല പെണ്ണുങ്ങളും പറഞ്ഞു. ഇനി നിന്നെ ഇവിടെ കാണണ്ട, എവിടെ വേണമെങ്കിലും പൊയ്ക്കോ. മേലാൽ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധമല്ല. ഇനി എന്തെങ്കിലും ഉണ്ടായാൽ മുതലാളി വിഷമിക്കണമെന്നില്ല. അതെ, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം.
എന്താണേ? നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ. പുതിയ മിലിറ്ററി കൊട്ടാലം കിട്ടിയോ? ഇങ്ങോട്ട് വരാൻ. ലില്ലിയോടെ പണിയിലാവും. എന്താ? മറിയച്ചേർക്ക് മരിച്ചു. എപ്പോ? പള്ളിയിൽ നിന്ന് വരുമ്പോഴാ. വഴിയെ കിടന്ന. അവളോട് എങ്ങനെ പറയും? പറഞ്ഞല്ലേ പറ്റൂ. പോകാനുള്ളവർ പോയി. എന്ന് വെച്ച്? എനിക്ക് എനിക്ക് ആരുണ്ട് മുഖുന്നേട്ട? ഞങ്ങളൊക്കെ പിന്നെന്തിനാ? എനിക്കാരുണ്ട്? എന്നിട്ട് ഞാൻ ജീവിക്കുന്നില്ലേ സന്തോഷമായിട്ട്? ഞാൻ പോയി കഴിക്കാൻ വല്ലതും വാങ്ങിച്ചോണ്ടിരാം. ആ കാർത്തേനി ചേച്ചി മറ്റോ ഇവിടെ കൂട്ടിടക്കാൻ കിട്ടുമെന്ന് നോക്കാം. നീ ഒന്ന് ഇതിനേക്ക് കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റ്. ചെകുത്താനെ പോലുണ്ട് കണ്ടാൽ. എന്നെ നീയൊക്കെ കൂടി ഇവിടുന്ന് പറഞ്ഞു വിട്ടപ്പോ സമാധാനമായെന്ന് വിചാരിച്ചു അല്ലേ? മര്യാദക്കാണെങ്കിൽ ഒരു പിടിവലി ഒഴിവാക്കാം. എന്ത് മണ്ടത്തരം മൂന്താ നീ കാണിച്ചേ? ആരെങ്കിലും അറിഞ്ഞാ കുഴപ്പാവും. കൊലപാതക. ഒരു കാര്യം ചെയ്യാം, ലോറിയിലെടുത്തടാം. ദൂരെ എവിടെങ്കിലും കൂടെ തട്ടാം. ലില്ലി, നീ ഇവിടെ നിൽക്കണ്ട. എടുക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം എടുത്തോ. ചെല്ലേ മൂന്താ. ആദ്യമായി ചെയ്തു പോയൊരു തെറ്റ്. കൊല്ലണം എന്ന് വിചാരിച്ചല്ല ചവിട്ടിയത്. പക്ഷേ വരുന്ന വഴിക്ക് എവിടെ ഒരിടത്ത് ഫെർണാണ്ടസ് തന്നെയാണ് ആ ശരീരമെടുത്ത് വഴി കടത്തിയത്. അന്ന് ഞങ്ങൾ ആ നാട് വിട്ടു. തടി കടത്തിയും ചിട്ടി നടത്തിയും ഫെർണാണ്ടസ് വലിയ മുതലാളിയായി. ഞാൻ അയാളുടെ കളിപ്പാവയായി. എന്നിട്ട് ആ ലില്ലി ഇപ്പൊ എവിടെ? അവളും ഇവിടെ തന്നെയുണ്ട്. ആ ഫെർണാണ്ടസ് മുതലാളി അവളെ ഭാര്യയാക്കി. എനിക്ക് അയാളെ എതിർക്കാൻ നിർത്തിയില്ല, പെട്ടുപോയി. ഞാൻ അയാളെ അനുസരിക്കാതിരുന്നാൽ ലില്ലി അയാളെ ഉപദ്രവിക്കും. ഒരു ദിവസം ഞാൻ ആ തെണ്ടിയെ തീർക്കും. വേണ്ടാത്ത ഒന്നും ആലോചിക്കണ്ട. മൂന്നാട്ടിന് ഇനി കിടന്നോളൂ. നേരെ ഒരുപാട് വൈകി. Thank you.
പോലീസ് മാത്രം മാത്രം ആരാണ് ഇത്? ഞാനാ സാർ. ഞാനെന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ? ഏതാ കുട്ടി? പുഷ്കരനാ കുട്ടി. നീ ഇവിടെ എന്ത് ചെയ്യാ? ഞാൻ മൂത്രയ്ക്കായിരുന്നു സാർ. എവിടെ? ഇതാ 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 എവിടെ? ഇതാതാ ഇവിടെ ഇവിടെ. പുഷ്കർ എവിടെ? ഞാനത് സാറിനോട് ചോദിക്കാൻ നിൽക്കായിരുന്നു. പുഷ്കരൻ ചേട്ടൻ എവിടെയാ? ആ നീ മൂത്രം വെച്ചു കഴിഞ്ഞല്ലേ. കുറച്ച് പെൻഡിങ്ങിലുണ്ട്. എന്നാ ബാക്കിയുള്ള കൊണ്ട് ചോദിച്ച സ്ഥലം നോക്ക്. ആ നേരത്തെ താറു കഴിഞ്ഞു കണ്ട ഒരുത്തക്കേട്. അവന് മൂത്രമൊഴിക്കാൻ കൊണ്ടൊരു സമയേടി നാളികേരം പിടിക്കാൻ ഞാൻ കേറിക്കൊണ്ട് ഞാൻ വീടൊന്നുമില്ല. ഏയ് ഞാൻ വീടില്ല. വിട്ടോ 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 വിട്ടോ. അയ്യോ എന്റെ മൂടി അല്ലെങ്കിൽ എന്റെ അമ്മോ എന്നെ നാളികേരം മുട്ടിക്കേരി. ആ ഇങ്ങോട്ട് നോക്കിയേ. എന്താ നീ എന്റെ വീട്ടിന് കോയിൽ മോഷിക്കാനത്തേ? കക്കാൻ പോകുന്ന നല്ല അന്തസ്സുള്ള തെണ്ടികളും കൂടെ പോയാൽ ശരി അങ്ങനെയൊക്കെ തന്നെയാ. ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. മനസ്സിലായോ സാറേ? ഫോൺ ചെയ്തോണ്ടിരിക്കും. ഗുഡ് മോർണിംഗ്. കണ്ടില്ല അവന്റെ അഹങ്കാരം? ഇവരാ മേനോൻ കേസിലെ പ്രതിയാണ് സാർ. മോഷണമാണ് ഇവന്റെ തൊഴില്. ഇന്നലെ വാഴക്കര മോഷ്ടിക്കുമ്പോൾ ഇവനെ ഞാൻ ഓടിച്ചിട്ട് പിടിച്ചത്. താനല്ലേടോ ഇയാൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തത്. ആ അതെനിക്കൊരു അബദ്ധം പറ്റിയതാ സാർ. ഇപ്പൊ അവൻ കുറ്റം സംഭവിച്ചിട്ടുണ്ട്. ആ അങ്ങനെ കുറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. എന്റെ പൊന്ന് സാറേ ഇങ്ങനെ പറഞ്ഞു വിശ്വസിക്കരുത്. ഇന്നലെ ഇവന്റെ മുണ്ടരിപ്പിച്ച് നട റോട്ടിൽ ഈ മനുഷ്യൻ 4 മണിക്കൂർ നിർത്തി ആൾക്കാരെ കൊണ്ട് കളിയാക്കി ഈ ദുഷ്ടൻ. എന്നിട്ട് എന്റെ കൂട്ടുകാരന്റെ തോർത്തുകൊണ്ട് മേടിപ്പിച്ച് ഇവനെ ഉടുപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടെ എത്തിച്ചത്. ഇവൻ കള്ളനാണെങ്കിൽ ഇവനല്ലേ ഒരു ഡിസെൻട്രി. അയ്യാ ഇതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? എനിക്ക് നിന്നെ ശരിക്കും അറിയാട്ടോ. ഇത് എന്റെ അമ്മായപ്പന്റെ വീടൊന്നുമല്ല. ഉവ്വേ കൊണ്ടുപോയി രണ്ടുപേരെ ലോകം കേട്ടോ. എന്താ ഈ വഴിക്കൊന്നും കാണുന്നില്ലല്ലോ. എനിക്ക് വേറെ ചില അത്യാവശ്യ ജോലികൾ ഉണ്ടായിരുന്നു. അത്യാവശ്യ ജോലികൾ എന്ന് വെച്ചാൽ? അത്യാവശ്യം എന്ന് പറഞ്ഞാ എനിക്ക് എറണാകുളം അല്ല ഈ കോഴിക്കോട് ഈ മദ്രാസ് ബോംബെ ഒക്കെ ഒന്ന് പോകാനുണ്ടായിരുന്നു. നല്ല വഴി അവന്റെ. അതുകൊണ്ടാ പറയാൻ ഇത്ര മടി. മുകുന്ദേട്ടൻ എപ്പോഴും പറയും രാജൻ നല്ല പയ്യനാണ്, എന്റെ അനിയനെ പോലാണെന്നൊക്കെ. പക്ഷേ അതൊന്നും എനിക്കത്ര വിശ്വാസമില്ല. മുകുന്ദേട്ടൻ പറഞ്ഞത് ഉള്ളതന്നെ. കാപ്പി ഉണ്ടാക്കാം. കാപ്പി പേര് രാധയാണെന്നും മുകുന്ദേട്ടന്റെ ഭാര്യ അല്ലെന്നും മനസ്സിലായി. അതിൽ കൂടുതൽ ഒരു പിടിയില്ല. അത്രേ അറിഞ്ഞ പോരെ. മതിയെങ്കിൽ മതി, പക്ഷെ പറഞ്ഞില്ലെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അതെങ്ങനെയാ? ഈ മുഖലക്ഷണം പഠിച്ചാൽ എന്ത് കാര്യവും പറയാം. അത്യാവശ്യം കൈ നോക്കാൻ പറയാം. കൈ കാണിച്ചേ. ഇതെന്റെ തൊഴിലൊന്നുമല്ല, വെറുതെ 2 ലക്ഷണം പറയാന്ന് വിചാരിച്ചാ. ആ കൈ ഒന്ന് കിട്ടിയേ, ഒന്ന് കിട്ടിയേ. ഇരുന്നേ. ഓ ഭാഗ്യരേ കിടക്കുന്ന കിടപ്പ് കണ്ടല്ലയോ. ഇനി അങ്ങോട്ട് അടിവെച്ച് കേറ്റവാ. ഭാഗ്യരേഖ താലിയോഗം വന്ന് വ്യാഴമണ്ഡലത്തിലേക്ക് ഒരു കേറ്റം കയറിയിട്ട് വേണ്ട, ഒന്നും പറയണ്ട. എനിക്കറിയാം നിങ്ങളെ പോലെ പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടാണ് ഞാൻ ഇവിടെ വന്നത്. മുകുന്ദേട്ടനാണ് എന്റെ ധൈര്യം.
നിങ്ങളൊരു നല്ല മനുഷ്യനാണെന്ന് മൂന്നേട്ടിന് എങ്ങനെ തോന്നി എന്നാണ് എനിക്ക് മനസ്സിലാവത്തത്. സാറേ, ആ സംഭവം സത്യം പറഞ്ഞ നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടാക്കിയതാണ്. ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയാത്തൊരു കാര്യം. ഞാൻ നുണ പറയില്ല, ചട്ടാരും പറയില്ല, പക്ഷെ കക്കും കക്കെന്ന് വെച്ചിട്ട് നുണ പറയില്ല. എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു വാക്ക് ഒറ്റ അവിടെ നുണ പറഞ്ഞില്ല. അറിയാം സാറിന്, മനുഷ്യരെ എന്നെ പറ്റി എന്തൊക്കെ പറയുന്നത് അറിയാം സാറേ. മൂത്രം ഒരു കാര്യം പറയാനാണ്. ആ മാത്രം സാറായിട്ട് സംസാരിക്കാം. എന്താ സാറിപ്പൊ കണ്ണൂർക്ക് പോവല്ലേ? അതെ. തിരിച്ചു പോരാ, മാഹിയില് വിദേശ മദ്യം വളരെ ലാഭത്തിന് കിട്ടും. അവിടുന്ന് ഈ സാധനം ഇവിടെ കൊണ്ടൊന്ന് വിറ്റാൽ അതിന്റെ മൂന്നിരട്ടി ലാഭം കിട്ടും. സാറ് തിരിച്ചു പോലെ ഒരു നാലഞ്ച് കേസ് പോലീസ് ജീപ്പിൽ എടുത്തിട്ടോളൂ. പോലീസ് ജീപ്പിലാ? പോലീസ് ജീപ്പിലാ, രണ്ട് കാലീസ് ജീപ്പിൽ ഇടാൻ പറ്റുമോ? കുറുന്തോട്ടിക്ക് വാദം വരുമോ? വാദം വരുമെന്ന് എന്റെ പൊന്നി ചേട്ടാ, ചേട്ടന് യാതൊരു ബോധമില്ല അല്ലേ? ദേ ഇങ്ങനത്തെ ചില സൂത്രപ്പണികൾ ചെയ്താലേ നമ്മളെ പോലുള്ളവർക്ക് ജീവിക്കാൻ പറ്റൂ. നമ്മളെ പോലെയാ? സാറിനെ പോലുള്ളവർക്ക് ജീവിക്കാൻ പറ്റൂന്ന്. ഈ തൊപ്പിയും കുപ്പായോ എന്റെ കൈ കിട്ടുകയാണെങ്കിണ്ടല്ലോ ഈ നാട് മുഴുവൻ ഞാൻ കുട്ടിച്ചോറൊക്കെ. അറിയാവോ സാറെന്താ ആലോചിക്കണത്? കൂടുതൽ ചിന്തിച്ചാൽ പ്രാന്ത് വരും. പ്രാന്ത് വരുന്നതിന് മുമ്പ് വേഗം പൊക്കോ. ചെല്ലോ സാറേ. എന്താടോ അന്ന് രാത്രിയോടെ തീർന്നോ എന്റെ ബന്ധമൊക്കെ? പിന്നെ ആ വഴിക്കൊന്നും കണ്ടില്ലല്ലോ. ഞാൻ വിചാരിച്ചിനി പോലീസ് പിടിച്ചോ, അതോ നാട്ടുകാർ തല്ലിക്കൊന്നോ? എന്തു പറ്റി? രാധ ഒന്നും പറഞ്ഞില്ലേ? എന്തു പറയാൻ? ഞാനൊരു ദിവസം അവിടെ വന്നിരുന്നു. ഓ, അവിടെ ചിലപ്പോ മറന്നു കാണും. താൻ കയറ്, കയറോ. പ്രതി ഞാൻ കൈയോടെ പിടിച്ചോണ്ട് പോന്നു. വരാൻ വലിയ മടിയായിരുന്നു, നമ്മളേതാണ്ട് തെറ്റ് ചെയ്ത മാതിരിയാ. മൂന്ന് ഗംഭീരമായിക്കോട്ടെ, മുടിയനായ പുത്രന്റെ തിരിച്ചു വരവ് മുട്ടനാടിനെ വെട്ടി വേണം ആഘോഷിക്കാനെന്നാ. വാ. നീ വൈക്ക, എവിടെ നിന്ന് വരുന്നു? കണ്ണൂർ ജയിലിൽ നിന്ന്. കണ്ണൂര്? ആ. സാർ, ജീപ്പിനകത്തുമുള്ള മദ്യക്കുപ്പികളാ മാഹിന്ന് കൊണ്ടുവരുന്നത്. ഓഹോ, ദാ കണ്ടില്ലേ. എന്റെ പയമ്പോ, എന്റെ പൂന്ന്. ഇതാണ് പരിപാടി അല്ലേ? അയ്യോ എന്റെ പൊന്ന് സാറ്, പണം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത കുറെ ഗൾഫുകാര് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട്. അവരെ കണ്ടുപിടിച്ച് കുറെ ഡെപ്പോസിറ്റ് സംഘടിപ്പിക്കാൻ നോക്ക്. ആ 1000 ഇക്വിറ്റി ഷെയർസ് ഓഫ് റുപ്പീസ് 5000. ഫെർണാണ്ടസ് ഫൈനാൻസിയേഴ്സ്, ഫെർണാണ്ടസ് മുതലാളി. നീ ചത്തുപോയെന്നല്ലേ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്? ചത്തു എന്ന് കരുതി നിങ്ങൾ ലോറിയിൽ എവിടെയോ കൊണ്ടുപോയി തപ്പി. ആ പഴയ കണക്കുകൾ തീർക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ലില്ലി ഇപ്പോൾ നിന്റെ ഭാര്യയാണല്ലേ? പഴയ ഫെർണാണ്ടസ് അല്ല ഇപ്പോ. പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരുന്നാൽ നിനക്ക് കൊള്ളാം. പിന്നെ പണത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പരിഹരിക്കാം. വല്ലവന്റെ ലോറിയുടെ വട്ട് പിടിച്ചിട്ട് ഇവിടെ ഒന്നും ആകാൻ പറ്റില്ലെന്ന് എനിക്ക് ബോധ്യമായി. അതുകൊണ്ട് ലോറിയിൽ കയറ്റുന്ന ചരക്കുകളുടെ നിലവാരം കൂട്ടി. കശുവണ്ടി, ചന്ദനം, ആനക്കൊമ്പ്, അങ്ങനെ പലതും. നാട് നന്നാക്കാൻ നമ്മുടെ നേതാക്കന്മാർ ഓടി നടക്കുമ്പോ ജോർജ് കുട്ടി കയ്യിലുണ്ടെങ്കിൽ നാട്ടിൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല എന്റെ ഭദ്ര. ആട്ടെ, ഞാനിപ്പെന്ത് വേണം അത് പറ. എനിക്കുടനെ രാധയെ കാണണം. മുകുന്ദനെ,
അത്രേ ഉള്ളൂ, രണ്ടുപേരും ഒരു സ്ഥലത്ത് തന്നെയല്ലേ താമസം, പിന്നെന്താ കാണാൻ ബുദ്ധിമുട്ട്. പക്ഷെ ഒരു കാര്യം, നീ ധൃതി കൂട്ടരുത്. ഇവിടെ നോക്കൂ, അതാണ് എന്റെ മുറി, ജ്വലറിയുടെ നൂറ് മുകളിലുള്ളത്. ഒന്ന് സംസാരിക്കാനുള്ള അവസരം കാത്തിരിക്കുകയായിരുന്നു, അപ്പോഴാ ഇങ്ങോട്ട് വരുന്നത് കണ്ടത്. മിണ്ടൂലാന്ന് അത്ര പിടിവാശിയൊന്നും വേണ്ട, ദൈവത്തിനേക്കാൾ വലിയ കോടതിയൊന്നും ഇല്ലല്ലോ. തെറ്റ് ചെയ്തു, ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത് കേട്ടൂടെ? എല്ലാം തുറന്നു പറയാന്ന് വെച്ചാ ഒറ്റയ്ക്കുള്ള സമയം നോക്കി വന്നത്. കേൾക്കാൻ താല്പര്യമില്ലാന്ന് വെച്ചാൽ ചെയ്യാത്ത തെറ്റിന് എട്ടാമത്തെ വയസ്സിൽ അച്ഛനെ രക്ഷിച്ചു. ഒരു പേനയെ മറ്റോ മോഷണം പോയെന്നായിരുന്നു കേസ്. അന്ന് ഇറക്കി വിട്ട ആ വീട്ടിൽ അങ്ങനെ ഒന്നും അറിയാത്ത പ്രായത്തിൽ നാട്ടുകാരെ മുമ്പിലും ഞാൻ കള്ളനായി. പിന്നെ പിന്നെ എങ്ങനെയൊക്കെയോ ജീവിച്ചു. എല്ലാത്തിനോടും ദേഷ്യമായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുന്നതും തെറ്റാണെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. ഞാനങ്ങനെ വലിയ ദൈവവിശ്വാസിയൊന്നുമല്ല, പക്ഷെ ദൈവമുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത ഈ നാട്ടിൽ വരാനും ഒരു ഹോട്ടലിൽ പാട്ടുകാരനായി കൂടാനും മുഖനേട്ടനെ പരിചയപ്പെടാനും ഒടുവിൽ രാധയെ കാണാനും എനിക്കാരാ സാഹചര്യം ഉണ്ടാക്കി തന്നത്? പരിചയപ്പെട്ട ബന്ധങ്ങളെയൊക്കെ ഞാൻ ഒരേ കണ്ണിലൂടെ കണ്ടിട്ടുള്ളൂ. രാധയെ ആദ്യം മുഖനേട്ടന്റെ ഭാര്യ എന്ന നിലയ്ക്ക് ഞാൻ ബഹുമാനിച്ചു. അല്ലെന്നറിഞ്ഞപ്പോ മറ്റേതൊരു പെണ്ണിനെയും പോലെ രാധയെ ഞാൻ കണ്ടു. തെറ്റായിരുന്നു, സമ്മതിച്ചു. ഇനിയിപ്പോ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. റിയില്ല, പുതിയൊരു ജന്മം കിട്ടിയ സന്തോഷം എനിക്ക്. രാധയുടെ പരിഭവമായി കണ്ടല്ലോ. ഇല്ലെങ്കിൽ എന്റെ കൂടെ ഇങ്ങനെ നടക്കില്ലല്ലോ. എന്നോട് കാണിച്ചത് ശീലിച്ചു പോയൊരു തെറ്റാണെന്ന് തോന്നി. അതിൽ മനസ്സറിഞ്ഞ് വേദനിക്കുന്നു മനസ്സിലായി. പക്ഷേ ഇനി അങ്ങനെ വല്ലതും ഉണ്ടായാൽ ഈ ജന്മം അടുപ്പിക്കില്ല. പറഞ്ഞേക്കാം. നീ അങ്ങനെ ഒരു അബദ്ധം ഉണ്ടാവില്ല എന്റെ പൊന്നേ. എന്താ വിളിച്ചത്? പൊന്നെന്നോ? അത് പിന്നെ സ്നേഹം വരുമ്പം കല്ലെന്നോ കരിങ്കല്ലെന്നോ ഒക്കെ വിളിച്ചാ ശരിയാവോ? അതൊന്നും വേണ്ട, തൽക്കാലം പേര് വിളിച്ചാ മതി. ഓ അല്ല, തൽക്കാലത്തേക്ക് മാത്രമേ ഉള്ളോ ഈ നിരോധനം? ലക്ഷങ്ങൾ ഒറ്റയടിക്ക് വാരാവുന്ന ഒരു പരിപാടിയാണിത്. പഴയ കരാറിലൊന്നും വേണ്ട, 50-50. ഒരു ടാക്സി ഉണ്ട്, അതോടിച്ച് കിട്ടുന്ന കാശ് മതി ഒരു കൊച്ചുകുടുംബത്തിൽ കഴിയാൻ. ഓഹോ, അപ്പോൾ നീ അവളെ വിവാഹം കഴിക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? അതെ. എങ്കിലാകെ കുഴയുമല്ലോ മുകുന്ദ. ഇനി നിനക്ക് എന്റെ സഹായം വേണ്ട. വേണ്ട, നിനക്ക് നിന്റെ വഴി, എനിക്കെന്റെ വഴി. വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല.
അമ്പലത്തിൽ വരാമെന്ന് വെച്ചത് തന്നെ രാവിലെയായിട്ട് കുറച്ചു നേരം സൗകര്യമായിട്ട് സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്. എനിക്ക് വേഗം പോണം. ആ കുറച്ചന്നേരം ഞാൻ പറയും ചിരകണയും ഒരു തണലിൽ പറന്നണയും കഥ പറയും ചിരകണയും അറിയാതെമായും പിന്നെ അഭിലാഷം പേരും നിറങ്ങൾ കുറിക്കാൻ വിധി മാത്രം വഴി മറന്ന യാത്രക്കാരെ കേവിടെ നിങ്ങൾ പോകുന്നു വിധി തകർത്ത് കൂടാരത്തിൽ എന്തിനിയും തേടുന്നു എന്തിനിയും തേടുന്നു Thank you.
പുഷ്കരനെ അബൂട്ടി വന്നങ്ങനെ ശിക്ഷിക്കാൻ പറ്റൂല എന്റെ മക്കളെ. ചേട്ടാ മാത്ര ചേട്ടാ എന്നോടൊന്നും തോന്നരുത്. ഞാൻ ചേട്ടനോട് ചെയ്ത തെറ്റിന് മാപ്പ് പറയാൻ വേണ്ടി വന്നതാ. എന്റെ പറ്റി ചേട്ടാ എന്നോട് ക്ഷമിക്കണം. എന്താ നോക്കണത്? ഇത്രയും നല്ല കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്ത നമ്മൾക്ക് ഗതികേട് വന്നല്ലേ ചേട്ടാ. എന്റെ ദൈവമേ. ഒന്നുമില്ല മക്കളെ, നിങ്ങൾ ഇവിടെ ഇരിക്കി. ഇവിടെ ഇരിക്കി. എന്തിനാന്ന് മോനെ? നീ ഇവിടെ ഇരിക്കി. നിങ്ങൾ എന്റെ അനിയന്മാരല്ലേ? അതെ. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താ ഈ ചേട്ടൻ നിങ്ങളോട് ക്ഷമിക്കണ്ടേ? നിങ്ങൾ ഇവിടെ ഇരിക്കി, ഞാനിപ്പോ വരാം. അയ്യോ ചേട്ടാ വേണ്ട, കാപ്പിയോ ചായ ഒന്നും വേണ്ട, ഞങ്ങൾ ഇപ്പൊ കുടിച്ചോളൂ. എന്റെ പൊന്നു ചേട്ടാ, സത്യം അമ്മയോ വേണ്ട, വേണ്ട ഞാൻ കുടിച്ചേ. ഇവിടെ ഒരു കുപ്പി കശുമാങ്ങച്ചാരായ ഇരിപ്പുണ്ട്. നിങ്ങളെ കണ്ടപ്പോ എനിക്ക് പെരുന്നാളടാ മക്കളെ. അയ്യോ വേണ്ട വേണ്ട ചേട്ടാ, ചേട്ടനെ സസ്പെൻഡ് ചെയ്തതിന് ശേഷം ഒരു തുള്ളിച്ചരായ തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞാ പറ്റില്ല. നിങ്ങൾ ഇവിടെ ഇരിക്കി, ഞാനിപ്പൊ കൊണ്ടുവരാം. ചേട്ടനെ നിർബന്ധിക്കുകയാണെങ്കിൽ നമുക്ക് അയക്കാം. എടേ ആ വെട്ടുതീ എടുത്തേ. റാബൂട്ടി നീ ഇവിടെ ഇരി, ഞാനേ ഒന്ന് മൂത്രമൊഴിച്ചിട്ട് വരാം. മറ്റവൻ എന്നെ വിടാൻ എല്ലാവരും എന്താണോ ഇവിടെ പകരം, നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് കർണാടകം പറ്റാതെ കാര്യം പറയണോ? എന്റെ വീട്ടിൽ പലതും നടക്കും, നിങ്ങൾ ആരോ ചോദിക്കാൻ. ഈ കോമോഡിനത്തിന് ഒറ്റ കണ്ടുപോകരുത്, എല്ലാത്തിനും ഞാൻ കാച്ചു കളയും. ഞങ്ങളെ ക്രിസ്മസിനുള്ള നാടകത്തിന്റെ റിഹേഴ്സൽ നടത്തിക്കൊണ്ടിരിക്കുക, യുദ്ധകാന്ഡം നാടകം. അറിയ പോടാ തുറുകണ പട്ടി. മാത്തൻ ചേട്ടൻ ഇപ്പൊ കൊല്ലണം. അതെ നെസ്വിനെ കൊന്നാളി. അതെ ചേട്ടന്റെ കൈ കൊണ്ട് തന്നെ എനിക്ക് ചാണകം അല്ല ചാകണം. എന്നാ കൊല്ലേട്ട, എന്നാ കൊല്ല്, എന്നെ കൊല്ലു ചേട്ടാ, കൊല്ല്, എന്നെ കൊല്ല ചേട്ടാ. നീ കാരണമല്ലടാ എന്റെ ജോലി പോയത്. അതെ എന്റെ പിള്ളേര് നാല് വെള്ളം ചോദിക്കുമ്പോ ഞാൻ അവരോട് എന്ത് സമാധാനം പറയണാ? ചേട്ടൻ വിഷമിക്കാതിരിക്കും, ഞങ്ങളൊരു പുതിയ പദ്ധതിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചേട്ടൻ രക്ഷിക്കേണ്ട ചുമതല ഈ ഡിപ്പാർട്ട്മെന്റിൽ ഞങ്ങൾക്കുണ്ട്. ചേട്ടാ ചേട്ടന പഴയ തൊപ്പിയും കുപ്പായം വടിവെക്കില്ലേ? ആ പഴയ തൊപ്പിയും കുപ്പായം വടിവെക്കില്ലേ? നാടകത്തിനാ? അല്ല ഹോലി കളിക്കാതെ ഒറ്റ കീച്ച കഴിച്ചോ. ദേ നമുക്കേ അത് വെച്ച് ഒരു കളി കളിക്കാം. എന്ത് കളി? അത് നമുക്ക് തട്ടി കാണാം. അതെ ആ സാറിന്റെ വണ്ടിയുടെ നമ്പർ എത്ര? KR 62 67 അല്ല KLM 9000. വണ്ടിയുടെ വില എല്ലോ ചോദിച്ചത് നമ്പറ അതാ പറഞ്ഞു 9000. ആ ഓട്ടോറിക്ഷക്കാരന്റെ ഒരു വീലിലെ കാറ്റ് കുത്തി കളോ, രണ്ട് വീട്ടിൽ പോയാൽ മതി. ഒന്നര വണ്ടി കൊണ്ടുവരെ പോ. എല്ലാം കറക്റ്റാണല്ലോ. പിന്നെ ഓക്കെ ആ തമിഴിലുള്ള ബുക്കിംഗ് വന്നേ. ആ ബുക്കിംഗ് എത്ര നമ്പർ? MST 64 48 കൃത്യമായിട്ട് മനസ്സിലായില്ലേ? അപ്പോ ആ താടി കണ്ടിട്ട് വിളിച്ചാ അപ്പോ ടിച്ചതും പിടിച്ചും ഇല്ലാതായല്ലോ ഈ വൃത്തിയേട്ടന്മാരുടെ കൂടെ കൂടി പേര് മോശമാക്കിയത്. Thank you.
അതെ ഒരു പെണ്ണിനോടും എനിക്ക് ആർത്തി തോന്നിയിട്ടില്ല ഒരു കാലത്തും. അതുകൊണ്ടാ ഞാൻ പുറത്തിരുന്ന് ചാരായം കുടിക്കുമ്പോ നീ അകത്ത് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങണത്, മനസ്സിലായോ? ഒരു നല്ല പെണ്ണിനെ പിഴയ്ക്കാത്ത തെറ്റിന് നാട്ടുകാർ ശിക്ഷിക്കുന്നത് കണ്ടപ്പോ ഞാൻ അവളെ വിളിച്ച് കൂടെ താമസിപ്പിച്ചു. അത് തെറ്റാണോ? അവൾ എന്റെ വെപ്പാട്ടിയാണെന്ന് പറഞ്ഞ് നാട്ടുകാർ കളിയാക്കാൻ തുടങ്ങിയപ്പോ ഞാൻ അവളെ കെട്ടാൻ തീരുമാനിച്ചു. അത് തെറ്റാണോ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? സാരല്ല, നീ വാ. നീ ഒന്ന് ചോദിച്ചില്ലേ ഇതെന്താണെന്ന്? കണ്ടോ, നീ എന്തിനാ വിഷമിക്കുന്നത്? നിനക്കൊന്നും അറിഞ്ഞൂടാ. അറിയാൻ ഞാൻ നിന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ പറയാതിരുന്നത് നന്നായി എന്നെനിക്കിപ്പോ തോന്നുന്നു. രാജൻ നല്ല പയ്യനാണ്. നിന്നെ ലില്ലിയുടെ അനിയത്തിയായിട്ട് കാണാൻ എനിക്കൊരു ബുദ്ധിമുട്ടില്ല. ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ കുടിച്ച ദിവസം എന്തിനാന്നറിയോ? ആത്മാവിനെ ഒന്ന് കഴുകിയെടുക്കാൻ. പുരുഷൻ കന്നിക്കൂർ ആയതുകൊണ്ടും ചിത്തിര തുലാക്കൂറും മൂന്നാം നക്ഷത്രവുമായതുകൊണ്ടും ഈ നാളുകൾ നമ്മെ യോജിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവർ മനസ്സുകൊണ്ട് യോജിച്ചു കഴിഞ്ഞവരാണ്. അക്കാര്യത്തിൽ യോജിച്ച് വിഷമിക്കണ്ട. കല്യാണത്തിന് പറ്റിയ സമയം ഏതാണെന്ന് നോക്ക്, അതാ പ്രധാനം. ഓ ആ പറഞ്ഞത് എത്ര ശരിയായി! എന്ത്? മംഗല്യരേഖ വ്യാഴമണ്ഡലത്തിൽ തെളിഞ്ഞു കിടക്കുന്നു. കള്ളൻ എങ്ങനെ കൈനോട്ടം പഠിച്ചേ? കൈനോട്ടവും മൂലക്ഷണവും പഠിച്ചവനെ നല്ല കള്ളനാകാൻ പറ്റും. എന്നാ ഒന്ന് പറഞ്ഞേ, എപ്പോഴാ നടക്കുക? ¶¶
ഞാൻ എവിടുന്നെടുത്ത് തരാനാ മൂന്താ? കാശ് പുറത്തേക്ക് പോകുന്നതല്ലാതെ ആരും ഡെപ്പോസിറ്റ് തരുന്നില്ല. അതല്ലേ ഞാൻ അമ്മയെ നിന്നോട് പറഞ്ഞത്. പണത്തിന് വലിയ ഞെരുക്കാണ്. ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ. മോട്ടിക്കുക ഒരു വട്ടം, ഒരേ ഒരു പ്രാവശ്യം മാത്രം. ബുദ്ധി എന്റേത്, അധ്വാനം നിന്റേത്, കിട്ടുന്നതിൽ പപ്പാടി. എന്തു പറയുന്നു? സമ്മതിച്ചു. ആ രാജനും കൂടെ കൂട്ടിക്കോ. വേണ്ട, അവൻ ഇത്ര ഏർപ്പാട്ടൊന്നും പോകാൻ പാടില്ല. അവൻ ഇനി ഒരു കുടുംബമായിട്ട് കഴിയേണ്ടവനാ. കഴിഞ്ഞോട്ടെ, അവന് എനിക്കെന്താ വിരോധം? പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ അവനെ പോലെ വിശ്വസ്തനും ആവശ്യക്കാരനുമായ ഒരാൾ കൂടെ വേണം. പ്രാണന്താ, ഇതാണ് ജ്വല്ലറി, ഇത് ലോഡ്ജ്, ഇതാണ് ഞാൻ പറഞ്ഞ മുറി. ഈ മുറിയുടെ തറ പൊളിച്ചാണ് ജ്വല്ലറിയിലേക്ക് ഇതായി ഇങ്ങനെ കടക്കേണ്ടത്. ഉത്സവഘോഷയാത്ര ഈ റോഡിലൂടെ കടന്നു പോകുമ്പോ എല്ലാവരുടെയും ശ്രദ്ധ അവിടെയായിരിക്കും. മുകുന്ദന് ഈ റൂമിൽ കയറിപ്പറ്റാനുള്ള ഏറ്റവും നല്ല അവസരം അതാണ്. വെടിക്കെട്ടിന്റെ സമയം നോക്കി വേണം മുറിയുടെ തറ പൊളിക്കാൻ. കളവ് മുതൽ രാജനെ ഏൽപ്പിച്ചതിന് ശേഷം മുകുന്ദൻ കാറോടിച്ച് സൂത്രത്തിൽ പോലീസിന് പിടികൊടുക്കണം. ട്രാഫിക് നിയമം ലംഘിക്കലോ ചെറിയ ആക്സിഡന്റോ അങ്ങനെ എന്തെങ്കിലും. കുറ്റം നിസ്സാരം, ശിക്ഷയും നിസ്സാരം. അങ്ങനെ കളവ് നടക്കുന്ന സമയം മുകുന്ദൻ കാറിലായിരുന്നു എന്ന് തെളിവുണ്ടാക്കണം.
മനസ്സിലായോടെ നിനക്ക്? മരിച്ചുപോയ ഭദ്രൻ. ഫെർണാണ്ടസ്, ഞാൻ ഇവിടെ വന്നത് കുടിച്ചു കിടക്കാനല്ല, എനിക്ക് രാധയെ കാണും. അത് ഞാൻ ഏറ്റ കാര്യമല്ലേ? ഞാൻ കാണിച്ചു തരാം. ഇല്ല, എന്ത് വന്നാലും ഞാൻ ഈ വിവരം മുന്നോട്ട് പറയും. ഞാൻ ഇപ്പൊ പറയുന്ന മര്യാദയ്ക്ക്, ഭദ്രൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ള കാര്യം ഇന്നൊരു ദിവസത്തേക്ക് കൂടെ മുഖുന്നെന്ന് അറിയാൻ പാടില്ല. ഇല്ല, ഞാൻ പറയും. ഭദ്രൻ മരിച്ചെന്ന് പറഞ്ഞോണ്ടല്ലേ ഇത്രയും കാലം ആ പാത്രം കൊണ്ട് പണിയൊക്കെ എടുത്തിട്ട്. ഇനി ഞാൻ സമ്മതിക്കില്ല. ഞാൻ പറയുന്നത് അനുസരിക്കുന്നതാ നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ നീ അനുഭവിക്കും. ഇതിൽ കൂടുതൽ എന്ത് അനുഭവിക്കാനാ? ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല. ഞാൻ പോവും. എവിടെ? എനിക്കിഷ്ടമുള്ളടത്തേക്ക്. ഞാൻ പറഞ്ഞാൽ അനുസരിക്കില്ലെന്നറിയാം, എങ്കിലും എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു. നീ ഇവിടെ വന്നതിന് ശേഷം കഴിയുന്നത് ഞാൻ നിന്നെ അനുസരിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ഇത് അവസാനത്തെ തെറ്റാണ്. ഇത്രയും കാലം ഓടിയിട്ടും ഞാൻ ഒന്നും സമ്പാദിച്ചിട്ടില്ല. നാളെ കാലത്ത് നിങ്ങൾ ഈ നാട് വിടണം. തൽക്കാലം നിന്ന് വഴിക്കാൻ കയ്യിൽ കുറച്ച് കാശ് വേണം. ഞാൻ നോക്കിയിട്ട് വേറൊരു വഴിയും കാണുന്നില്ല. അപ്പോ മുകുന്ദേട്ടനോ? ട്രാഫിക് നിയമം ലംഘിക്കുന്നതിനാണ് ഞാൻ പിടികൊടുക്കുന്നത്. കൂടിയാൽ 10-500 രൂപയാ. തിരിച്ചു വന്നിട്ട് ഫെർണാണ്ടസിന്റെ പിടിയിൽ നിനക്കും രക്ഷപ്പെടണം. പിന്നെ ഞാനും കൂടിക്കൊള്ളാം നിങ്ങളുടെ കൂടെ. രാജനൊന്നും സംഭവിക്കില്ല. അക്കാര്യത്തിൽ നിനക്കെ കൂടുതൽ വാശി എനിക്കുണ്ട്. മുകുന്ദേട്ടനോ, അക്കാര്യത്തിൽ ഞങ്ങൾക്ക് പേടിയില്ലെന്നാണോ വിചാരിച്ചത്? എന്നെ ആരും സംശയിക്കൂടില്ല. അത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നീയുണ്ടല്ലോ. Thank you.
മൂന്നിനെ ഇറക്കി വിട്ടു ഇറക്കി വിട്ടു. കളവ് മുതൽ നിന്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ നീ ഇവിടെ എത്തണം. വീട്ടിലെത്തിക്കാനാണല്ലോ മൂന്നേട്ടം പറഞ്ഞത്. നേരത്തെ നമ്മുടെ പ്ലാൻ അങ്ങനെയായിരുന്നു, പക്ഷേ അതിലൊരു ചെറിയ കുഴപ്പമുണ്ട്. എന്തെങ്കിലും കാരണവശാൽ പോലീസ് മൂന്നിനെ ഫോളോ ചെയ്താൽ ഒരിക്കലും തൊണ്ടി മുതൽ പിടികൂടാൻ ഇടവരരുത്. ട്രാഫിക് നിയമം ലംഘിച്ചു എന്ന പേരിൽ മുകുന്ദം പോലീസ് പിടിയിലാവണം. ലോഡ്ജിലെ മുറിയുടെ ചാവി ഇത് കൊണ്ടുപോയി മൂന്നിന് കൊടുത്തേക്ക്. അജല്ലേ, ആ പിന്നൊരു കാര്യം, കാറ് തൽക്കാലം ഇവിടെ കിടന്നോട്ടെ. ട്രാഫിക്കും ബഹളും ഒക്കെ കഴിഞ്ഞിട്ട് മുകുന്ദന് കൊടുക്കേണ്ട സമയത്ത് മാത്രം നീ ഇവിടുന്ന് കാർ എടുത്തിട്ട് പോയാൽ മതി.
ഇത് തന്നെ ആ വീട്. ഞാൻ പറഞ്ഞില്ലേ ചുളിവിന് കിട്ടിയതാണ്. ധൈര്യമായിട്ട് പോ. നാട്ടുകാരൊക്കെ ഉത്സവപ്പറമ്പിലായിരിക്കും. എന്തുണ്ടായാലും ആരൊന്നും അറിയാൻ പോകുന്നില്ല. അടിക്കോ തൊഴിക്കോ പിടിച്ചോണ്ട് പോയോ എന്തു വേണമെങ്കിലും ചെയ്തോ, പക്ഷെ കൊല്ലരുത്. എനിക്ക് താമസിക്കാനുള്ളതാ. നല്ല ഫോമിലാണല്ലോ, കുടിച്ചോണ്ടാണോ വണ്ടി ഓടിക്കുന്നേ? ഉത്സവല്ലേ സാറേ. എന്താ വണ്ടിയില്? ഒന്നുമില്ല, ട്രിപ്പ് കഴിഞ്ഞു വരിക. ഉച്ചക്ക് കാറ് തൽക്കാലം ഇവിടെ കിടന്നോട്ടെ. ട്രാഫിക്കും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് മുകുന്ദന് കൊടുക്കേണ്ട സമയത്ത് മാത്രം നീ ഇവിടുന്ന് കാർ എടുത്തിട്ട് പോയാൽ മതി. ഹലോ മിട്ടിക്കൻ, നീ സമയത്തിന് തന്നെ എത്തുമെന്ന് എനിക്കറിയാമായിരുന്നു. കാര്യങ്ങളൊക്കെ ഭംഗിയായി കലാശിച്ചില്ലേ? നിന്നെ എനിക്ക് വിശ്വാസമാണ്, കാരണം നീ മുകുന്ദനേക്കാൾ മിടുക്കനാണ്. നിങ്ങൾ പറഞ്ഞതുപോലെയൊക്കെ ഞങ്ങൾ ചെയ്തു, പക്ഷേ എന്താ വല്ല വിഷമമുണ്ടായോ? കൊലക്കുറ്റം ഞങ്ങളുടെ ചുമലിൽ കെട്ടിവെക്കാമെന്ന് വിചാരിച്ചു അല്ലേ? കൊലക്കുറ്റം ആരാരെ കൊന്നു? നീ ചുമ്മാ തമാശ പറയാതെ ബാഗ് തുറക്ക്. Thank you.
തെറ്റ് ചെയ്യാതിരിക്കാനാണ് വീട് വിട്ടോടിയത്. പക്ഷേ ഞാൻ തോറ്റുപോയി മൂന്നെട്ടാ.